हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे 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 राम राम हरे हरे, हरे कृष्ण कृष्ण हरे हरे, राम राम हरे हरे, हरे कृष्ण। प्रणाम എല്ലാവർക്കും. ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण हरे कृष्ण പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃതം തമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരു ദീനതാരിണം ശ്രീ ചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. कृष्ण प्रभु जी हरे ഹരേ कृष्ण കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 17ാമത്തെ മന്ത്രല്ലേ. ഹരേ കൃഷ്ണ. സെക്കൻഡ് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഉപനിഷത്ത് വിശ്വാസോപനിഷത്ത് മന്ത്രം 17. അപ്പൊ നമുക്കറിയാം എവിടെ ലാസ്റ്റ് എത്തുമ്പോൾ ഏതൊരു ആത്മീയ ഗ്രന്ഥങ്ങളിലും ലാസ്റ്റ് എത്തുമ്പോൾ ഭഗവാനിൽ പൂർണ്ണമായിട്ട് സറണ്ടർ ആവണാണ് കാര്യങ്ങളാണ് എത്തുന്നത് അല്ലെ. ഇവിടെയും 17ാമത്തെ മന്ത്രത്തിൽ എത്തുമ്പോ ആ മന്ത്രം പറയുന്നത് വായുരനിലമൃതം വായുരനിലമൃതം അതേദം ഭസ്മാന്തരം ശരീരം ഓം കൃതോസ്മര കൃതസ്മര എന്നാ പറയുന്നത്. എന്നാണ് ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ
എന്റെ എല്ലാ കാര്യകൃത്യങ്ങളും അങ്ങയ്ക്ക് സ്മരിക്കണമേ, അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്തിക ഭോക്താവായാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിക്കണമേ. അപ്പൊ മരണസമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ്. അതായത് അതിന് റെഡി ആയിട്ട് ഇരിക്കുകയാണ് ആ ഭക്തൻ, അല്ലെ? കാരണം ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അത്ര ആഗ്രഹത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ ഈ ശരീരം അതിനൊരു തടസ്സമാണ് ശരിക്കും പറഞ്ഞു. അപ്പൊ ശരീരം ഈ ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു നമ്മൾ അവിടുന്ന് എടുത്തിട്ടുള്ളതാണ് അല്ലെ, അത് പ്രപഞ്ചത്തിലേക്ക് ലയിക്കട്ടെ. ഈ സന്ദർഭത്തിൽ ഭഗവാനോട് പറയുന്ന എന്റെ കൃത്യങ്ങൾ, കാരണം നമുക്കറിയാം അന്ത്യകാലേച്ച് മാമയോ സ്മരണ മൃത്തകളവര, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും കാലം നമ്മൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഞാൻ സ്മരിച്ച കാര്യങ്ങൾ അങ്ങ് ഓർമ്മിക്കണമേ എന്നാ പറയുന്നത്. എന്റെ കൃത്യങ്ങൾ അങ്ങ് സ്മരിക്കണമേ, അങ്ങ് അത്യന്ത ഭോക്ത, എല്ലാതും ഭഗവാൻ എടുക്കണം അല്ലെ. അപ്പൊ അങ്ങ് അതേപോലെ തന്നെ അങ്ങക്ക് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ ഓർമ്മിക്കണമേ എന്ന് വിനയത്തോടുകൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ശരീരം വെടിയണ ഒരു സമയമാണ്. അത് യോഗികളായാലും ഭക്തന്മാർ ഏത് ലെവലിൽ ചിന്തിച്ചാലും അവര് ആ വെടിയണ സമയത്ത്, ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അല്ലെ, നമ്മള് എന്താ പറയുക, ഈ ലോക വാസം വെടിയും, അതെ, ഈ ലോകത്തിലുള്ള വാസം വെടിയണ സമയമാണ് അവര്. അതിന് വലിയ വലിയ ആത്മാക്കളെ പറ്റി നമ്മൾ അങ്ങനെയാണ് പറയും, ഈ ലോകത്തിൽ നിന്ന് പോവാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഈ ശരീരം ആർക്ക് തിരിച്ചു കൊടുക്കണം? പഞ്ചഭൂതങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. പ്രാണവായു അതെന്താണ്? അത് എവിടേക്കാണ് വ്യാപിക്കുന്നത്? ആ പ്രപഞ്ചത്തിലേക്ക് വ്യാപിക്കുകയാണ്. ആത്മാവ് മാത്രം തിരിച്ച് ഭഗവാൻ സന്നിധിയിലേക്ക് പോകുന്നതാണ്. അതാണ് ഈ മന്ത്രത്തിന്റെ ചുരുക്കം. ഹരേ കൃഷ്ണ. ഇതാരോ ഞാനൊന്ന് വായിക്കാം, എന്റെ വീഡിയോ ഓഫ് ആയിരുന്നല്ലോ. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആരെ വായിക്കുന്നത്? സത്യഭാമ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായുരനിലമമർദ്ദം അതേതം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മൃത കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ രമേശം പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വാസുദേവായ. വായൂരനിലമമൃതം അതേദം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. ഓം നമോ. ഹരേ കൃഷ്ണ. സജീന ബാലകൃഷ്ണൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. വായുരാനിലാമൃതം അതേദം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. റാണി മാതാജി വായിച്ചോളൂ. വായുരനിലമമൃതം അധേയം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് ഭഗവാനായ ശരീരം ആ മരണസമയത്താണ് അല്ലെ, അല്ലെങ്കിൽ ശരീരം വെടിയണ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നമുക്ക് ഈ മന്ത്രത്തിൽ കൂടെ നമ്മൾ പറഞ്ഞു തരുന്നത്. ആ സമയത്ത് ആ സമയമാകുമ്പോഴേക്കും ആ വ്യക്തി അല്ലെങ്കിൽ ഭക്തൻ അത്ര കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി എന്താണ്? ശരീരം വെടിഞ്ഞ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോവുക, അത് മാത്രം ലക്ഷ്യത്തിലിരിക്കുന്ന ഒരു സമയമാണ്. അതാണ് ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിലല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. അങ്ങക്ക് അങ്ങ് അത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിക്കണമേ. നമുക്ക് പോകുമ്പോൾ ഒരു പേടി പോലെയാണ് അല്ലെ, നമ്മളെല്ലാതും ഒന്നുകൂടെ ക്ലിയർ ചെയ്യാനാണ് ഭഗവാന്റെ അടുത്ത്. കാരണം അങ്ങ് എല്ലാതും എനിക്കറിയില്ല എന്താ ഞാൻ ചെയ്ത് തെറ്റോ ശരിയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അത്ര സമർപ്പിതമായിട്ടാണ് ചെയ്തതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ട്. അത് അങ്ങ് ഓർമ്മിക്കണമേ, എന്റെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഭഗവാനോട് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്, ഈ മന്ത്രത്തിൽ ചെയ്യുന്നത്. അതിൽ വിവർത്തനം എന്ന് പറയുമ്പോൾ ഭൗതിക ശരീരം ഒരു വസ്ത്രമാണ്. ശരീരം നശിക്കുന്നത് കൂടി ഒരു ജീവി പൂർണ്ണമായി നശിക്കുന്നില്ല. വ്യക്തിത്വം നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2 അധ്യായത്തിൽ 20 പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം
ഭഗവതിയില് 20 2-ാം അധ്യായത്തില് 20-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ നാ ജായതേ മ്രിയതേ വാ ഖാദാജി നായം ഭുക്തോ ഭവിതോ നാ ഭൂയ അജോ നിത്യോ ശാശ്വതയ പുരാണ നാ ഹന്യതേ ഹന്യമാന്യ ശരീര. ആത്മാവിനെ പറ്റി പറയുമ്പോ എന്താണ്? ആത്മാവ് ഒരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാസനം പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ മരണമില്ല ഏതിന്? ശരീരത്തിന്, ആത്മാവിന് മരണമില്ല. ആ ആത്മാവാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണെന്നാണ് ഈ മന്ത്രത്തിൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത് അല്ലെ. മന്ത്രത്തിൽ എന്താണ്? ആത്മാവാണ് ശരിക്കും ഭഗവാനോട് അപേക്ഷിക്കുന്നത് അല്ലെ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണമേ. ആ ലെവലിലേക്ക് വരുമ്പോ ആത്മാവ് മാത്രമായി മാറണം. അതിന് ചുറ്റുമുള്ള ശരീരം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവതിയിലെ കോട്ടിങ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നമ്മുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് അത് നമ്മളിൽ ഉള്ളിലുള്ളതാണ്. അത് ബാക്കിയുള്ളത് മുഴുവൻ ആവരണങ്ങൾ മാത്രമാണ്. നമ്മൾ ഒരു ഡ്രസ്സ് ഇടുന്നതിനനുസരിച്ചുള്ള ആവരണങ്ങൾ, ആ ആവരണങ്ങൾ എടുത്ത് മാറ്റി കഴിയണം, നമ്മൾ മാറ്റണം. ആ സമയമാകുമ്പോൾ എന്താണ്? ഭഗവത് സന്നിധിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ ശരീരത്തിലുള്ള ആ വസ്ത്രം നമ്മൾ എടുത്ത് മാറ്റുന്ന ഒരു മന്ത്രമാണ് ഈ പറയുന്നത്. അതാണ് ഭഗവത്ഗീതയിലും അത് തന്നെ പറഞ്ഞത്. കാരണം നമുക്കൊരു വ്യക്തിത്വം ഉണ്ട് അല്ലെ, നമ്മളെ ആത്മീയ സ്വരൂപമുണ്ട്, നമുക്ക് ജ്ഞാനേന്ദ്രിയം, എല്ലാ ഇന്ദ്രിയങ്ങൾ, അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഒരേ സാധനങ്ങൾ എടുത്ത്, ഒരേ ഡ്രസ്സുകൾ എടുത്ത് നമ്മൾ ഇടാണ്. ഈ ശരീരം മാറുമ്പോൾ, ഈ ഭൗതിക ലോകത്തിന് ശരീരം മാറാൻ തന്നെ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് കളഞ്ഞിട്ട് ആ പൂർണ്ണമായ ആത്മാവ് മാത്രമാണ് പോകുന്നത്. അതാണ് പറയുന്നത്, എനിക്ക് എന്തും വേണ്ട, ഈ പ്രാണവായും വേണ്ട, ഈ ശരീരവും വേണ്ട, ഞാൻ എന്തൊക്കെ ഇവിടെ നിന്നെടുത്ത് അത് മുഴുവനും ഞാൻ ഉപേക്ഷിച്ച് ഞാൻ അങ്ങയിലേക്ക് വരാം എന്നാണ് പറയുന്നത്. ഒരു ജീവി വ്യക്തിത്വം നിർഗുണമോ അരൂപവുമല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാതെ ജീവന്റെ രൂപം ആവശ്യത്തിനനുസരിച്ചുള്ള രൂപം കൈകൊള്ളുന്നു. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ്? ശരിക്കും ഭൗതികതയിലാണ് രൂപമില്ലാത്തത്, ഭൗതികതയ്ക്കാണ് രൂപമില്ലാത്തത്, നമുക്കാണ് രൂപമില്ലാത്തത്. നമ്മ പെട്ടെന്ന് അത് ക്ലിക്ക് ആവില്ല, കാരണം നമുക്ക് രൂപമില്ല. പക്ഷെ എന്താണ്? ആത്മാവിന് രൂപമുണ്ട്. ആത്മാവിന്റെ രൂപം പെർമനന്റ് ആണ്, പക്ഷെ നമ്മുടെ രൂപം വ്യത്യസ്തമായിരിക്കും. അതെന്താണ്? നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയാം അല്ലെ. നമ്മുടെ ശരീരം എന്ന ആവരണങ്ങളാണ്. ഒരു ഡ്രസ്സ്, പല ഡ്രസ്സുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്താണ്? അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സമയത്ത് മനുഷ്യന്റെ ശരീരം കിട്ടാം, ദേവന്മാരുടെ ശരീരം കിട്ടാം, അല്ലെങ്കിൽ മൃഗങ്ങളെ ശരീരം കിട്ടാം അല്ലെ. അപ്പൊ നമ്മളെ ശരീരങ്ങൾ മാറും. അതാണ് പറയുന്നത് നമുക്ക് നമ്മുടെ ഭൗതിക ശരീരത്തിന് രൂപമില്ല എന്ന് പറയുന്നത്. നമ്മൾ ഭൗതിക ശരീരത്തിന് രൂപമില്ല, പക്ഷെ എന്താണ്? നമ്മുടെ ആത്മീയ ശരീരത്തിന് രൂപമുണ്ട്. അത് പെർമനന്റ് ആണ്. അവിടെ ആത്മാവുണ്ടെങ്കിൽ അവിടെ അതിനൊരു രൂപവും ഉണ്ടായിരിക്കും. ആ രൂപം എന്ന് പറഞ്ഞത് ആത്മീയ രൂപമാണ്. ആ രൂപം കൊണ്ടാണ്, ആ രൂപം മാത്രമാണ് നമ്മൾ കടക്കണമെങ്കിൽ, ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോ നമ്മൾ ആ രൂപം മാത്രമാണ് പോണത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതികതയിൽ രൂപമില്ല. മനുഷ്യന്റെ രൂപം, അതുപോലെ നായരുടെ രൂപം, ഏത് രൂപമാണെങ്കിലും അത് നമുക്ക് ആ രൂപങ്ങള് ഒക്കെ വ്യത്യസ്തമാണ് അല്ലെ. അപ്പൊ എന്താണ്? നമുക്ക് രൂപമില്ല. നമ്മൾ ഒരു സമയത്ത് ഒരു ഡ്രസ്സ് ഇടുന്നു, വേറെ സമയത്ത് വേറെ ഡ്രസ്സ് ഇടുന്നു മാത്രമേ ഉള്ളൂ. അതാണ് നമുക്ക് രൂപമില്ല. നമ്മൾ ചിന്താഗതി വെക്കുമ്പോ ഭൗതിക അവസ്ഥയില് നമുക്ക് രൂപമില്ല. നമുക്കുള്ള രൂപം എന്ന് പറഞ്ഞത് ആത്മീയ രൂപം, അത് പെർമനന്റ് ആണ്. ആ രൂപം പെർമനന്റ് ആണ്. അത് ആ രൂപത്തിന്, ആ വ്യക്തി, അതിനൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വമുണ്ട്. അത് നിർഗുണനല്ല, ഗുണങ്ങളില്ലാത്തവനല്ല. അത് അതിന് നിർഗുണനുമല്ല, അരൂപനുമല്ല, രൂപമില്ലാത്തതുമല്ല, മറിച്ച് ഭൗതിക ശരീരത്തിനാണ് രൂപമില്ലാത്തത്. നമുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന് രൂപമുണ്ട്, ഗുണങ്ങളുണ്ട്, വ്യക്തിത്വമുണ്ട്. പക്ഷെ ഭൗതിക ലോകത്തിൽ ഇറങ്ങുമ്പോൾ ഇതിന്റെ ചുറ്റും കുറെ ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്ന കാരണം കൊണ്ട് നമ്മളെ വ്യക്തിത്വവും നമ്മളെ നിർഗുണനോ ഇതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം, ചില സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാലേ നമ്മളെ വ്യക്തിത്വം അവിടെ മറച്ചു വെക്കുക അല്ലെ. നമ്മൾ വീട്ടിൽ കാണിക്കുന്ന അതായിരിക്കില്ല നമ്മൾ പുറത്ത് ചെല്ലുമ്പോൾ ചെയ്യുന്നത് അല്ലെ. അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറ്റും. ഇത് തന്നെയാണ് ആത്മാവും. ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ അതിന് ചുറ്റും ഓരോ ആവരണങ്ങൾ ചുറ്റിവെച്ചിരിക്കുകയാണ്. ശരിക്കും മുഴുവൻ എടുത്ത് മാറ്റി കഴിഞ്ഞാലോ നമ്മുടെ ആ ധാമിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവയ്ക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ച് പറയുന്നു. കാരണം അതാണ് പറയുന്നത്, ഒന്ന് ശൂന്യമല്ല, ശൂന്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തൻ ഇങ്ങനെ പ്രാർത്ഥിക്കില്ല. വളരെ സിമ്പിൾ ആണ്. എന്നെയാണ് കൊണ്ടുപോകാൻ പറയുന്നത്, എനിക്കൊന്നും വേണ്ട. അപ്പൊ ഞാൻ എന്ന് ഒരു വ്യക്തി അവിടെ ഉണ്ട്. അതാണ് പറയുന്നത്. ആ ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവന് അസ്തിത്വമുണ്ട്. ഈ മന്ത്രം ഉറപ്പിച്ചു വരുന്നു. അതിന് പറയുക, വേദങ്ങൾ വിശ്വസിക്കുക, ഈശവാസുപനിഷത്ത് വിശ്വസിക്കുക, ഈ മന്ത്രം മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ കട്ട് മനസ്സിലായി. നമുക്ക് മരണശേഷം ക്ലിയർ ആയിട്ട് പറഞ്ഞു, ദേഹാന്തരം അല്ലെ, ദേഹം നശിച്ചതിന് ശേഷം ഞാൻ ബാക്കിയൊക്കെ കളഞ്ഞ ഭഗവാന്റെ അടുത്തേക്ക് എനിക്ക് എത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അവിടെ ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലായി, നമ്മൾ മരണശേഷം ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്കൊരു അസ്തിത്വം ഉണ്ടെന്ന് ഈ
മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഒരു വ്യക്തിത്വം അത് നമ്മളിൽ ഉണ്ട്. എപ്പോഴും ശരീരമില്ലെങ്കിലും നമുക്കൊരു വ്യക്തിത്വം ഉണ്ട്. പണം ജീവികളുടെ ഇന്ദ്രിയ സന്ദർഭണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. നമുക്ക് ശരീരങ്ങൾ കിട്ടുന്നതിന്റെ കാരണം അത് നമുക്കറിയാം. പല കാര്യങ്ങളുണ്ട്, അതിന് പല കർമ്മങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ചാണ് നമുക്ക് പല ശരീരങ്ങൾ കിട്ടുന്നുണ്ട്. അത് സൂക്ഷ്മ ശരീരത്തിലേക്ക് കടന്ന് അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അമേദ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതനുസരിച്ചുള്ള ശരീരമുള്ള പത്നിയുടെ ശരീരം നൽകപ്പെടുന്നു. നമുക്ക് എന്താണ് ആഗ്രഹം അതിനനുസരിച്ചുള്ള ശരീരം. കാരണം ഈ ശരീരം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് നമ്മള് അതായത് മാലിന്യമായിട്ടുള്ള ജീവിത സാഹചര്യം ഇഷ്ടപ്പെടാം, തമോ ഗുണത്തിലേക്ക് ജീവിക്കാം, അങ്ങനത്തെ ആഹാര പദാർത്ഥങ്ങൾ ഇഷ്ടപ്പെടാം. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ അത് മുഴുവൻ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാ? അതിനു വേണ്ടിയുള്ള ശരീരം നമ്മളെ ഉള്ളിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ആത്മാവിന്റെ ചുറ്റായിട്ടുള്ള സൂക്ഷ്മ ശരീരത്തിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ്? അതിനനുസരിച്ചുള്ള ശരീരം എവിടെ തയ്യാറാവണം അപ്പൊ നമ്മൾ ആ ശരീരം വിട്ട് ആ ജീവജാലങ്ങളിലേക്ക് നമ്മൾ കടക്കാണ് ചെയ്യുന്നത്. അതാണ് പന്നിയുടെ ശരീരം നമുക്ക് നൽകപ്പെടുന്നു. മാംസം ഭുജിക്കണം ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയുള്ള വ്യാഘ്ര ശരീരം നൽകപ്പെടും. അതേപോലെ തന്നെ നമ്മൾ മാംസം ഭുജിക്കാന്നുള്ള ആഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് മുഴുവനായിട്ട് നമുക്കത് മുഴുവനായിട്ട് ആക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്? അങ്ങനത്തെ ശരീരം നമുക്ക് ലഭിച്ചിരിക്കും. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിൽ അവ അമേദ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളെ ശരീര പ്രകൃതി എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ വസ്തുക്കൾക്ക് വേണ്ടിയിട്ടല്ല നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ ജീവികൾക്കും അതിന്റെ ശരീര പ്രകൃതി ഉണ്ട്, അല്ലെ? അതിനനുസരിച്ചുള്ള അവരുടെ ആഹാരം. അതേപോലെ നമ്മുടെ ശരീരം ഇതിനുള്ളതല്ല എന്ന് നമുക്ക് നമ്മുടെ ശരീര പ്രകൃതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോയി മനുഷ്യൻ അമേദ്യം ഭോജനാഭിലാഷം ഉണ്ടാകുകയില്ല, അല്ലെ? നമ്മൾ അത്ര ഇതുവായാലും നമ്മ എന്ത് ചെയ്യില്ല? അമേദ്യം ഭക്ഷിക്കൂല, അല്ലെ? പഴങ്ങളും സസ്യവർഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഒതുങ്ങുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ശരീരഘടകങ്ങളൊക്കെ എന്താണ്? സസ്യവർഗങ്ങൾ, പഴങ്ങൾ, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഭക്ഷണം തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യാവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള വാസനയ്ക്ക് അനുസരിച്ച് അവ മാറുന്നു. അപ്പൊ ഭൗതിക ശരീരം എന്നതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ തന്നെയാണ്. ഭൗതിക ശരീരം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഇങ്ങനത്തെ ഭൗതിക ശരീരങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതിനനുസരിച്ച് അപ്പൊ ഒരു വാസന മുഴുവനായി, അപ്പൊ അടുത്ത വാസന കിട്ടി, അപ്പൊ അടുത്ത വാസനയ്ക്ക് വരുമ്പോൾ അതിനനുസരിച്ച് ശരീരങ്ങള് നമുക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ലോകം മുഴുവൻ ജലമായിരുന്നപ്പോൾ ജീവസത്തകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. ലോകം മുഴുവൻ ജലമായിരുന്നു. ആദ്യത്തെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്, എല്ലായിടത്തും ജലമായിരുന്നു. ആ സമയത്ത് ജലജീവികളുടെ രൂപമാണ് ആദ്യം വന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവൻ രൂപാന്തരപ്പെട്ടു. ലാസ്റ്റ് ആണ് മനുഷ്യജന്മം വരുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഫ്ലോ എന്ന് പറയുന്നത്. ജീവനായിട്ട് രൂപാന്തരപ്പെട്ടു. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് അത് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. അതെന്ന് പറഞ്ഞു വേറൊരു മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ കൃമികൾക്കോ സസ്യങ്ങൾക്കോ ഒരു ആധ്യാത്മിക ജ്ഞാനം കിട്ടില്ല, അല്ലെ? നമുക്കറിയാം. അപ്പൊ ഏറ്റവും വികാസം പ്രാപിച്ച, നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചാൽ തന്നെ അറിയാം, നമുക്ക് ഏറ്റവും വികാസം പ്രാപിച്ച ഒരു രൂപമാണ് മനുഷ്യരൂപം. മനുഷ്യന് മാത്രമേ ആത്മീയ ജ്ഞാനം നേടാൻ കഴിയുള്ളൂ, അല്ലെ? വേറെ എല്ലാ ജീവികളും നമ്മളെ പോലെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജ്ഞാനം അത് അവർക്ക് കിട്ടില്ല, അല്ലെ? അത് നമുക്കറിയാം. അവർക്ക് അതിനെപ്പറ്റിയുള്ള ചിന്തയേ ഇല്ല. അതിന് നമുക്ക് അപ്പൊ അത്രയും നമ്മൾ വികസിച്ചില്ല. ലാസ്റ്റ് ആണ് നമുക്ക് മനുഷ്യരൂപം തന്നെ കിട്ടുന്നത്. ആ കിട്ടുന്ന രൂപം എന്താണ്? ഭഗവാനിലേക്ക് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്കുള്ളതാണ്. അതാണ് ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കിട്ടും. അത് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അതാണ് മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു. നമുക്കറിയാം നമ്മളെ ജീവൻ, ഒരു ജീവി വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനനം ഉണ്ടെങ്കിൽ മരണം ഉണ്ടായിരിക്കും. അതാണ് ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ദഹിച്ച് ചാമ്പലാവും. വളരെ സിമ്പിൾ ആണ്. നമുക്ക് 50 വർഷത്തിൽ നമ്മളിപ്പോ നമുക്ക് ഒരു പ്രശ്നമില്ല. ഒരു കൺഫേം ആണ് 50 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 അല്ല വേണമെങ്കിൽ ഒരു 100 വർഷം കൂട്ടിക്കോ. 100 വർഷത്തിന് അപ്പുറത്ത് നമ്മളില്ല, 100 വർഷത്തിന് പിറകിലും നമ്മളില്ല. അപ്പൊ നമ്മൾ എന്ന് പറയുന്ന സബ്ജക്റ്റ് എത്രയോ ചുരുക്കമാണെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഈ ചുരുക്ക സമയത്ത് തന്നെ എന്തോരം നമ്മള് വേസ്റ്റ് ആണ് നമ്മളെ. അപ്പൊ ഭഗവാനെ പറ്റി ചിന്തിക്കുന്ന സമയം തന്നെ നമുക്ക് വളരെ കുറവുള്ളൂ.
മനസ്സിലായി? അപ്പൊ അത്രേ ഉള്ളൂ നമുക്ക് ഇവിടെ ചിന്തിക്കാൻ തന്നെ. നമ്മളെ ജീവിത ദൈർഘ്യം തന്നെ ഒന്നുമില്ല ബ്രഹ്മാണ്ടത്തിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെ? അപ്പൊ ആ ഒരു സമയമെങ്കിലും വളരെ കുറച്ച് സമയം നമുക്ക് ഉപയോഗിക്കാൻ തന്നെ പറ്റുള്ളൂ. നമുക്ക് ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം, അനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകണം. അതിൻ്റെ ഇടയ്ക്ക് കിട്ടണ വളരെ കുറച്ച് സമയമാണ്. അതും ഉപയോഗിച്ചിട്ടില്ലെങ്കിലാണ് നമുക്ക് ഈ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിലെ പ്രാണവായു അനുസരണമായ പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. അപ്പൊ പ്രപഞ്ചവായു, അല്ലെ? അപ്പൊ വായുവിലാണ് ലയിക്കുന്നത്. നമ്മുടെ പ്രാണവായു അനശ്വരമായിട്ട് അതിനെപ്പോഴും നിലനിൽപ്പുണ്ട്. വായു പഞ്ചഭൂതത്തിൽ വരുന്നതാണ്, അല്ലെ? പ്രാണവായു ഒക്കെ വരുന്ന അതിന്റെ പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ തന്നെ വീണ്ടും ലയിക്കും. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിൽ കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തുകയും ഗണിക്കപ്പെട്ടിരിക്കുന്നു. ആത്മാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിന്റെ പൊസിഷൻ ആണ് പറയുന്നത്. നമ്മുടെ ആത്മാവ് എങ്ങനെ ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ. അപ്പൊ ഇങ്ങനെ ചക്രങ്ങളുണ്ട്, നമ്മൾ പറയില്ല അഷ്ടാധാര ചക്രം എന്ന് പറയില്ല, 8 ഇങ്ങനെ ചക്രം, അതിൽ ഏറ്റവും മുകളിലാണ്. അപ്പൊ ഇവിടെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് അടുത്ത ചക്രത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഇത് തന്നെ ഇരിക്കുന്നത് ഈ വായുകൾ, നമ്മ 10 വായുകളെ പറ്റി പറയുന്നുണ്ട്. ആ 10 വായുകളുടെ നിയന്ത്രണത്തിലാണ് ഈ ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുക എന്ന് പറയുന്നത്. അതാണ് ശരിക്കും യോഗികള് അത് കൺട്രോൾ ചെയ്യുന്നത്. അത് കൺട്രോൾ ചെയ്തിട്ടാണ് അവര് ഏറ്റവും ആ മൂർത്താവസ്ഥയിൽ, നമ്മളെ മൂർധന്യം അവിടേക്ക് കൊണ്ടുവന്നിട്ട് അവര് ശരീരം വെടിയണം. ആ സമയത്ത് തന്നെ അവർക്ക് ഏത് ലോകത്തിലേക്ക് കടക്കണം എന്ന് അവർക്കറിയാം. ആ സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് അവർ നേടിയിടും. ഈ പ്രാണവായുക്കളെ, വായുക്കളൊക്കെ കൺട്രോൾ ചെയ്ത് എന്ത് ചെയ്യുക അവര്? അതിന് പ്രാണായാമം എന്ന് പറഞ്ഞു. പ്രാണത്തിനെ കൺട്രോൾ, ഈ പ്രാണത്തിന്റെ ഉള്ളിലാണ് ഈ 5 പ്രാണനാണ് ആദ്യത്തെ മെയിൻ ആയിട്ട് പറയുന്നത്. പിന്നെ അതിനോട് ബന്ധപ്പെട്ടുള്ള 5 പ്രാണനും കൂടി ഉണ്ട്. അപ്പൊ ഈ 5 പ്രാണനെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ഈ ചക്രങ്ങളിൽ കൂടെ സഞ്ചരിപ്പിച്ചിട്ട് എവിടെ കൊണ്ടുവരണമെന്ന് അവർക്കറിയാം. അങ്ങനെ കൊണ്ടുവന്നിട്ടാണ് ലാസ്റ്റ് ഏറ്റവും ടോപ്പിൽ വന്നിട്ടാണ് അത് പോണത്. അതാണ് ഓരോ ലെവലുകളുണ്ട് അതിനെപ്പറ്റി. പ്രാണൻ എന്ന് പറയുമ്പോൾ പലരിതിലും 5 തരം പ്രാണനെ പറ്റി നമുക്കറിയാവുന്നതാണ്. 5+5 കണക്കുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, ഉദാനൻ, സമാനൻ, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നാഗൻ, കൂർമൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ പറഞ്ഞിട്ടുള്ള അതിനുശേഷം 10 പ്രാണനുകളുണ്ട്. 5+5, മെയിനായിട്ട് 5+5 എന്നുള്ള രീതിയിലാണ്. ഇതാണ് ശരിക്കും ആത്മാവ് അതിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് പറയുന്നത്. അപ്പൊ ആ ചലനങ്ങൾ മുഴുവനും ഋഷിമാർക്ക് അല്ലെങ്കിൽ യോഗികൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് ഒരു ചക്രത്തിൽ നിന്ന് ഒരു ചക്രത്തിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകാനും താഴത്തേക്ക് കൊണ്ടുപോകാനും ഒക്കെ അവർക്ക് കഴിവുണ്ടാവും. അപ്പൊ അതാണ് ലാസ്റ്റ് അവര് ആ സമയം വരുമ്പോ ഏറ്റവും ടോപ്പില് മൂർത്തിന്നം അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ബ്രഹ്മരഥം എന്ന് പറഞ്ഞ ആ പോയിന്റ് ഏറ്റവും ടോപ്പ് അവിടേക്ക് കൊണ്ടുവന്നിട്ട് അവര് വിടുന്നത്. അത് അവർക്കറിയാം ആ സമയങ്ങളൊക്കെ. അതാണ് ജനറൽ ആയിട്ട് ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ ബ്രഹ്മരഥം എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന ചക്രം ഈ സ്ഥാനത്ത് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയും. അപ്പൊ യോഗിക്ക് അതിനുള്ള പവർ ഉണ്ട്. ഭൗതിക പ്രകൃതി ഒരു ജീവന് അതിന്റെ ഇന്ദ്രിയ സന്ദർഭണത്തിന് അഭിലാഷങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധമാക്കുന്നു. പിന്നെന്താണ്? സാധാരണ രീതിയിൽ നമ്മൾ എന്താണ് ഇതൊന്നും ചെയ്യാത്ത സാധാരണ മനുഷ്യരെ പറ്റി എല്ലാവരും എന്താണ് അവർക്ക് ഭൗതികമായിട്ടുള്ള പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ ആഗ്രഹങ്ങൾ തീരാണ്ടാവുമ്പോൾ നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് കടക്കും. അതിങ്ങനെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് അറിയാവുന്ന കാര്യമാണ് അത്. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവങ്ങൾ വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊള്ളും. അത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷം, നമുക്ക് ആഗ്രഹങ്ങൾ തീരാണ്ട് വരുമ്പോ അടുത്ത ശരീരം കിട്ടും. ആ ശരീരത്തില് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ നമ്മള് ലാസ്റ്റ് മനുഷ്യ ശരീരത്തില് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കടക്കാം. നമുക്ക് ഭൗതിക ലോകത്തിലേക്കും കടക്കാം, ആത്മീയ ലോകത്തിലേക്കും കടക്കാനുള്ള പവർ മനുഷ്യ ശരീരത്തിന് മാത്രമല്ല, മനുഷ്യന് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ. ബാക്കി ഒരു ജീവജാലകൾക്കും അതിനുള്ള കഴിവില്ല. ആത്മീയ ജ്ഞാനം നേടാൻ പറ്റുന്നത് ആത്മാവിന് നമുക്ക് മനുഷ്യ ശരീരത്തിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇത് പറഞ്ഞത് ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീരത്തിലെ വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ അല്ലെങ്കിൽ ബുദ്ധിമാൻ എന്നൊക്കെ പറയാം. ആ വ്യക്തി എന്താണ്? ആത്മീയ വ്യക്തിത്വം. അതാണ് എല്ലാവരിലും ഏകത്വം ദർശിക്കുന്നതാണ്. ഭഗവാന്റെ സ്ഫുല്ലിംഗങ്ങളാണ് അല്ലെ എല്ലാവരും ശരീരത്തിലുള്ളത്. അതാണ് പറഞ്ഞത് ബുദ്ധിമാൻ. അല്ലെ ഭക്തൻ ഇങ്ങനെ പല ശരീരങ്ങളും കാണൂല. കാണുന്നത് എന്താണ്? ആ ഭഗവാന് തന്നെയാണ് എല്ലാ ശരീരങ്ങളിലും ദർശിക്കുന്നത്. ഒരു ജീവി പന്നിയുടെ രൂപത്തിലായാൽ ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുല്ലിംഗങ്ങൾ ഒന്ന് തന്നെയാണ്. അപ്പൊ ദേവന്റെ ഉള്ളിലുള്ളതും അതേപോലെ തന്നെ പന്നിയുടെ ഉള്ളിലുള്ളതും
ഒരു അംശമാണ്. ഏത്? ഭഗവാന്റെ സ്ഫുല്ലിംഗങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിപ്പിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം. അതേപോലെ തന്നെ 7 ഭഗവത 7:19 പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണമായി തീരുന്നത് വളരെ ജന്മങ്ങൾക്ക് സമാപിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. അത് പറയുന്നത് എന്താണ്? ബഹൂനാം, നമുക്കറിയാം ശ്ലോകം, ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാന്മാ പ്രപത്യത്തെ വാസുദേവം സർവമിതി സംഹാത്മാ സുദുർലഭ എന്നാണ് ഭഗവതയിൽ പറയുന്നത് 7:19. കാരണം നമ്മൾ വിചാരിക്കുന്നുണ്ട് നമുക്ക് ഈ ജന്മത്തിൽ കിട്ടിയെന്ന്. അല്ല, പല ജന്മങ്ങളുടെ കാരണം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹം തന്നെ വരുന്നത്. ഒരു ജന്മം കൊണ്ടോ കിട്ടുന്നതല്ല. അതിന് പറഞ്ഞത് അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനമായ വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കും. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ ദുർലഭമാണ്. അപ്പൊ എന്താണ്? നമ്മൾ ഒരു ജന്മം കൊണ്ട് എന്നൊന്നല്ല നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയാം. പല ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പൊ അതേപോലെ തന്നെ പല ജന്മങ്ങൾ കൊണ്ടാണ് നമുക്ക് ഭഗവാനെ അറിയാനുള്ള ആഗ്രഹവും നമുക്ക് വന്നിട്ടുള്ളത്. അത് നമ്മൾ കുറയ്ക്കരുത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഭഗവാൻ അറിയാനുള്ള ആഗ്രഹം. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. ഈ സമയത്ത് മറ്റുള്ളവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലായിരിക്കും. നമുക്ക് എന്തുകൊണ്ട് ഇത് ആഗ്രഹം വന്നത് എന്നൊരു ഒറ്റ പോയിന്റ് മാത്രം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് എന്തോ ഭഗവാന്റെ കരുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊരു സബ്ജക്റ്റ് അല്ല. ജനറൽ ആയിട്ട് നമുക്കറിയാം ഇപ്പൊ എത്ര ടൈപ്പ് എന്റർടൈൻമെന്റ് ആണ് ഭൗതിക ലോകത്തുള്ളത്. അതിലേക്കായിരിക്കും 90% ആൾക്കാർക്കുള്ള അട്രാക്ഷൻ അല്ലേ. നമുക്ക് എന്തുകൊണ്ട് ഇത് വന്നു? അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം ഒരു ജന്മം കൊണ്ട് കിട്ടുന്നതല്ല എന്നാ പറഞ്ഞത്. അത്രയും ജന്മഫലങ്ങളോ കാരണം കൊണ്ടാണ് നമുക്കെന്ന് സുഹൃത്തുക്കളുടെ കൂട്ടത്തിലും ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹം വരുന്നത്. അതാണ് പറഞ്ഞത്. അങ്ങനെ ആഗ്രഹം വന്നതിന് ശേഷമേ പിന്നെ പല പല സ്റ്റെപ്പിലേക്ക് നമുക്ക് കയറാനും അങ്ങനെ ലാസ്റ്റ് ഈ മന്ത്രം പറഞ്ഞ പോലെ ആ ശരീരം വെടിയുന്ന സമയത്ത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയുന്നത്. ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടെ ഹരേഷ്ണ. ഓക്കെ, അത്തരത്തിലുള്ള ഉയർന്നു വന്ന വ്യക്തികൾ വന്നിട്ടുള്ള മനുഷ്യർ തന്റെ എല്ലാം ഭഗവാന് അത്തരത്തിൽ അതാണ് പറയുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ പല ജന്മങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ജന്മം കിട്ടുന്നതും മനുഷ്യജന്മം തന്നെ കിട്ടുന്നത്. ആ മനുഷ്യജന്മം തന്നെ പല റിപ്പീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഭഗവാന്റെ സർവീസ്, അതായത് ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നു. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ എവിടെ എത്താ? ഭഗവാനിൽ എല്ലാതും സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന പറയുന്നത്. നമ്മൾ അത് ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ താഴ്ത്തിക്ക് പോകും, ചെയ്താൽ ഉയർന്നു വരും. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നതിന് വാസുദേവന് അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ എന്താണ് പരിപൂർണ എന്ന അവസ്ഥ എത്തണമെങ്കിൽ നമ്മൾ എന്താണ് ഭഗവാനിലെല്ലാതും അർപ്പിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരണം. അത് നമുക്ക് പെട്ടെന്ന് പറ്റില്ല. നമ്മൾ അതിന് അർത്ഥധർമ്മ കാമോഷമൊക്കെ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. നമുക്ക് ശരീരമാണ് അല്ലെ. അപ്പൊ ശരീരം നമുക്ക് നിലനിർത്തണം. ശരീരം ഇല്ലാത്തിടത്തോളം കാലം ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. കാരണം ഭൗതിക ലോകത്തിലേക്ക് ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം? പിന്നെ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ അതിന് പറഞ്ഞത്. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞത് ബോട്ട് അല്ലെ. നമ്മൾ ശരീരം തന്നെ ബോട്ട്. എവിടെയും സംസാര സാഗരത്തിന്. അപ്പൊ സംസാര സാഗരത്തിൽ ബോട്ട് ഇല്ലെങ്കിൽ എന്താണ്? ഒരാൾ അവിടെ വെള്ളം കുടിച്ചു പോകും അല്ലെ. സിമ്പിൾ ആണ് എന്ന് പറഞ്ഞ പോലെയാണ് ശരീരം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശരീരം ഉപയോഗിക്കുക. അതാണ് ചെയ്യേണ്ടത്. ആ ശരീരം നമ്മൾ ഉപയോഗിച്ചിട്ട് അത് മുന്നിലേക്ക് കടത്താൻ പറ്റും. അല്ലാണ്ട് ശരീരം ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്ന് ആ ശരീരം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ആത്മീയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഭൗതികതയിൽ ശരീരം ഇല്ലാണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. അതാണ് പ്രത്യേകത. ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണതയിലിന്റെ അവസ്ഥയിൽ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവർ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടടക്കം നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് തന്നെ അധപതിക്കുന്നു. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. ബ്രഹ്മജ്യോതിയാണ് അല്ലെ മുക്തിയുടെ, അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
അവിടെ എത്തിയ വ്യക്തിക്കടക്കം എന്താ താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്താ, ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ താഴത്തേക്ക് വരും എന്നാ പറയുന്നത്. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുല്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അത് നമ്മൾ പറഞ്ഞാണ് അല്ലെ, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ രൂപത്തില് ചുറ്റും എന്താണ് ആ ബ്രഹ്മജ്യോതി അല്ലെ, ആത്മീയമായിട്ടുള്ള സ്ഫുല്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് എന്നാ പറയുന്നത്. ഈ സ്ഫുല്യങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. ഈ സ്ഫുല്യങ്ങൾ എന്ന് പറഞ്ഞത് തന്നെ ജീവസത്തയാണ്. അതാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്ഫുല്യങ്ങളാണ്. അപ്പൊ ജീവസത്തയാണ് നമ്മൾ എന്നാ പറയുന്നത്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങൾ തൽപരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനയ്ക്കനുസരിച്ചുള്ള വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഭൗതിക ലോകത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തുന്നതും പിന്നെ എങ്ങനെ ഭൗതിക ലോകത്തിൽ നമുക്ക് എങ്ങനെയാണ് തിരിച്ചു പോകേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിലെത്തി പിന്നെ നമ്മളാണ് ഇന്ദ്രിയങ്ങളാണ്, ഇന്ദ്രിയങ്ങളുടെ കൽപ്പനയാണ് പിന്നെ നമ്മൾ നിറവേറ്റുന്നത്. നമ്മുടെ കൽപ്പനയല്ല, ഇന്ദ്രിയങ്ങളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ പല പ്രാവശ്യം. കാരണം ആദ്യം ത്രിഗുണങ്ങൾ, അതിന്റെ പിറകെ ഇന്ദ്രിയം അതിന്റെ പിറകെ ഇന്ദ്രിയങ്ങളുടെ പിറകെ മനസ്സിന്റെ പിറകെ ബുദ്ധിയുടെ പിറകെ ആത്മാവും. ഇത്ര സ്റ്റെപ്പ് ഉണ്ട്. അപ്പൊ ത്രിഗുണങ്ങളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ത്രിഗുണങ്ങൾ വലിക്കും, ഇന്ദ്രിയങ്ങൾ അതിന്റെ പിറകെ പോവും, പിന്നെ മനസ്സ് അതിന്റെ പിറകെ പോവും, ബുദ്ധി അതിന്റെ പിറകെ പോവും. ഇത് ആത്മാവിനെ പിടിച്ചാണ്ട് വലിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ദ്രിയങ്ങളുടെ കൽപ്പന അനുസരിച്ച് വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ മന്ത്രത്തിൽ പറഞ്ഞെന്താണ്, ഈ ശരീരം ത്യജിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, ഭൗതിക ശരീരം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രാണനും, ഇതൊക്കെ ഭൗതികതയാണ്. ഇത് ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവേശനം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് പറയാം, നമ്മൾ ശരീരം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് കടക്കാൻ പറ്റില്ല. ഈ ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിക്കണം. കാരണം ഭൗതികതയെ കൊണ്ടുപോയിട്ട്, അത് നമുക്ക് ത്രിശങ്കു സ്വർഗത്തിനെ പറ്റി നമുക്ക് കേട്ടിട്ടുണ്ടല്ലേ. ആരാണത്? വിശ്വാമിത്ര മഹർഷിയല്ലേ ത്രിശങ്കു സ്വർഗം സൃഷ്ടിക്കുന്നത്. കാരണം അവിടേക്ക് കടക്കാൻ പറ്റില്ല, അവിടെ തള്ളിയിടും നമ്മളെ. ഒരേ സ്ഥലത്തും ഒരേ ജീവാത്മാവും. ഇപ്പൊ നമ്മൾ പറയില്ലേ, ദേവന്മാരെ ലോകത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല അവിടെ വേണ്ടത്, അവിടെ അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും. അവിടെ പിന്നെ എൻട്രി കിട്ടൂല. അതുപോലെ നമ്മൾ നിയമം അതേ സിമ്പിൾ ആയിട്ട് പറയും, നമ്മൾ ഇന്ത്യയിലത്തെ നിയമമല്ല അമേരിക്കയിലത്തെ നിയമം. അപ്പൊ ഇന്ത്യയിലത്തെ നിയമം കൊണ്ട് അമേരിക്ക കൊണ്ടേക്ക് അവർ കടത്തൂല. അവിടുത്തെ ഇതൊക്കെ വേറെ ആയിരിക്കും. എന്നിട്ട് പറഞ്ഞ ഓരോ ലോകത്തും ഒരേ ശരീരമായിരിക്കും ലഭിക്കുക. അതേപോലെ തന്നെ ആത്മീയ ശരീരം എന്ന് പറഞ്ഞാൽ എല്ലാ ഭൗതിക ശരീരങ്ങളും എടുത്തു കളയുക. പ്യുവറായിട്ട് നമ്മുടേതായ ശരീരം കൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകണമാണ്. ഭക്തനായാൽ തന്റെ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ ഭക്തൻ പ്രാർത്ഥിക്കുന്നു. ഭക്തൻ എപ്പോഴും എന്താണ് ഭഗവാനായിട്ടുള്ള എപ്പോഴും ഏത് സമയത്തും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം. ആ ഭക്തി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ എപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഭഗവാൻ സ്മരിക്കണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഒരു ഭക്തൻ ഉണ്ടാവുക. ഭഗവതിയിൽ 8:6 പറയുന്നു, യം യം വ്യാപ്സ്മരൻ ഭാവം തേജന്തേ കളയവരം തം തമേവൈദ്യ കൗന്ദയ സദ തദ്ഭാവ ഭാവിത. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായി അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താണ് ആ ഭക്തൻ ചിന്തിക്കണം? എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് ഞാൻ ശരീരം ത്യജിക്കാൻ പോകണം, അല്ലെങ്കിൽ എന്റെ ശരീരം കളയാൻ പോകണമെന്ന് പറയുന്ന സമയത്ത് ഭഗവാനെ പറ്റിയാണ് ചിന്തിക്കുന്നത് അല്ലെ ഈ മന്ത്രത്തിലും കാണുന്നത്. അത് തന്നെയാണ് ഭഗവതിയിലും പറയുന്നത്. നമ്മൾ ഏത് അവസ്ഥയിലാണ് നമ്മൾ മരണം വരിക്കുന്നത് ആ അവസ്ഥ തന്നെ ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കും. അത് നമ്മൾ ഭരത മഹാരാജാവിന്റെ കഥക്കാരിയല്ലേ, മാൻപേടൊക്കെ ജനിക്കും. ആ കഥകളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. നമ്മളെ സ്മരണ ഏത് സമയവും ഭഗവാനിലേക്ക് ആയിരിക്കണം. അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ മന്ത്രത്തിൽ ലാസ്റ്റ് എന്താണ്? ഭഗവാനിലേക്ക് പോകാൻ വേണ്ടി ശരീരം വെടിയാണ്. അപ്പൊ ബാക്കിയൊക്കെ ആ വ്യക്തി ചെയ്തു കഴിഞ്ഞ് ലാസ്റ്റ് ഈ ശരീരം വിട്ടു കഴിഞ്ഞാലോ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ പറയില്ലേ, കംപ്ലീറ്റ് ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് കടക്കുക പറയും. സെക്യൂരിറ്റി ചെക്കപ്പ് ആണ് ഇപ്പൊ പറയുന്നത്. അത് കംപ്ലീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയി. അപ്പൊ ഇവിടെയാണ്. അപ്പൊ എന്താണ്? ശരീരം ആവശ്യമില്ലാത്ത വസ്തുക്കള് നമ്മൾ എയർപോർട്ടിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകുമ്പോൾ ആവശ്യമില്ലാത്ത വസ്തുക്കൾ പുറത്തു വയ്ക്കാൻ പറയില്ലേ എന്ന് പറഞ്ഞാൽ അവര് നിയമം ഉണ്ട്, ഇന്ന സ്ഥാനം കടത്താൻ പറ്റില്ല എന്നല്ലേ. അതേപോലെ തന്നെ ഈ ശരീരം കൊണ്ട് കടക്കാൻ പറ്റില്ല. അപ്പൊ ശരീരം അവസാനിപ്പിക്കുകയാണ് നമ്മൾ. ശരീരം അവസാനിപ്പിച്ചിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാണ്. അതാണ് പറഞ്ഞ ഭക്തന്മാർക്ക് മരണഭയം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. കാരണം ഭക്തൻ എന്താണ്? ഭഗവാനിൽ 100% സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മരണം എന്നുള്ള സബ്ജക്റ്റ് ആ ഭക്തനെ സംബന്ധിച്ചില്ല. മരണം എന്ന് പറയുന്നത് എന്താണ്? അത് ആ വ്യക്തിനെ എവിടേക്ക് കൊണ്ടുപോകാനാണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനാണ്. ഈ ശരീരം
ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇഹലോഹ വാസം വെടിയ, അതായത് ഈ ലോകത്തിൽ നിന്ന് നമ്മൾ മാറാണ് സിമ്പിളായിട്ട്. പിന്നെ നമ്മൾ വേറൊരു ലോകത്തിലേക്ക് കടക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു. അപ്പൊ എന്താണ് ഭഗവാനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തെത്തും. നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലെ? ദേവന്മാരെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്തെത്തും. അത് വേറെ എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തും. മൃഗത്തിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ മൃഗത്തിലെത്തും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമുക്ക് ഇമ്പോർട്ടൻസ്, അതിനെ പറ്റിയാണ് ചിന്തിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ ആ മൃഗമായിട്ട് നമ്മൾ ജനിക്കും. ഇതാണ് നമ്മൾ എന്താണ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത് അതായിരിക്കും അടുത്ത ജന്മത്തിലേക്ക് കടക്കും. നമ്മൾ പറയും ചിട്ടയിലെ ശീലം ചുടലല്ല, അപ്പുറത്തേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. നമ്മൾ ഉള്ളില് എന്താ സംഭവിക്കുന്നത്? അത് സൂക്ഷ്മ ശരീരം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് ലഭിച്ചിരിക്കും. അത് ഭഗവാന്റെ ലോകത്തേക്ക് കടക്കാനാണെങ്കിലും ദേവന്മാരുടെ ലോകത്തിലേക്ക് കടക്കാനാണെങ്കിലും നരകലോകത്തിലേക്ക് കടക്കാനാണെങ്കിലും സ്വർഗ്ഗലോകത്തിലേക്ക് കടക്കാനല്ലതും അതിന്റെ എല്ലാത്തിന്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യൻ മനസ്സ് സാന്ദ്രമായ കാരണം ആത്മീയ ശരീരത്തോടുകൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിന് അവന് തടസ്സപ്പെടുന്നു. ഇപ്പൊ എന്താണ് ഭൗതിക അഭിലാഷം? അത് ഭൗതിക അഭിലാഷം ഉണ്ടെങ്കിൽ എന്താണ് ആത്മീയ ലോകത്തിൽ കടക്കാൻ പറ്റില്ല. ഇത് ഫുള്ള് ഇവിടെ തീർത്തു കഴിഞ്ഞാലോ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ബാക്കി ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ടോ അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്, ഒന്നും ബാലൻസ് ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അടുത്ത ആ ജന്മത്തിലേക്ക് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ കൊടുക്കൽ വാങ്ങലും ഒക്കെ വളരെ മുകളിലേക്ക് പോകും തോറും അതാണ് നമുക്ക് അറിയാലേ. ആരാണ് ഭരത മഹാരാജ പിന്നത്തെ ജന്മത്തിൽ കാണുമ്പോൾ ഉറുമിനെ കാണുമ്പോൾ ചാടി നടക്കുന്ന ഒരു രംഗം നമുക്കറിയാം. പിന്നെ ഒക്കെ പേടിയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളെ മായ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ടാണ്. അപ്പൊ എന്താണ്, മായയിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് നമുക്ക് കടക്കും. ഇത് മുഴുവനും അവസാനിച്ചാലോ മാത്രമേ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞത് എപ്പോഴും നമ്മൾക്ക് കിട്ടണ ഏത് സമയവും ഭഗവാന്റെ നാമവും അതുപോലെ തന്നെ ആ കീർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ആ സ്മരണ എപ്പോഴും നമ്മൾ നിലനിർത്താൻ കഴിയുക. എന്നാൽ മാത്രമേ ആ മരണ സമയത്ത് നമുക്ക് ആ സ്മരണ നിലനിർത്താൻ പറ്റുള്ളൂ. അത് മാറിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഭരത മഹാരാജാവ് എന്താണ് അത്രയും കാലം ചെയ്തിരുന്നാണ്. പക്ഷെ എന്തെങ്കിലും ചെറിയൊരു നിമിഷത്തിൽ ചെറിയൊരു പ്രശ്നം വന്നു അല്ലെ, മാറിപ്പോയി. അപ്പൊ വീണ്ടും താഴ്ത്തേക്ക് വീണു. ഇത് പിന്നെ പാമ്പും കോടി കളിക്കുന്ന പോലെ ആയിരിക്കും നമ്മുടെ ജീവിതം. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണം ഉള്ളെങ്കിൽ പോലും ഈശ്വര ഭക്തൻ വിസ്മരിക്കുകയില്ല. അപ്പൊ അത് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തെ പറ്റി ഒന്നുകൂടെ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ പരിശീലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം. മരണസമയത്ത് ചിലപ്പോൾ നമുക്ക് വിളിക്കാൻ പറ്റില്ലെങ്കിലും ഭഗവാൻ അത് സ്മരിക്കും എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ചില സമയത്ത് നമുക്കെന്താ മരണ ഭയം അല്ലെ, നമുക്ക് നമ്മുടെ സ്മരണ തന്നെ ഉണ്ടാവില്ല, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല, ശരീരം വീക്ക്, എല്ലാവരും പ്രശ്നമായിരിക്കും. പക്ഷെ ഭഗവാൻ അത് ആലോചിക്കും എന്നാണ് പറയുന്നത്. ശ്രീ വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദോഷമുള്ളവൻ ആണെന്നിരിക്കലും ഋഷിമാരുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ അത് പറഞ്ഞു, ഏത് ലെവലിലാണെങ്കിലും ആ വ്യക്തി ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവനെ നാം അംഗീകരിക്കണം. കാരണം ഭക്തി കിട്ടാ എന്ന് പറഞ്ഞത് ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ കിട്ടില്ല. അപ്പൊ അത്രയും അവൻ ചെയ്തിട്ടുണ്ടാവും, നമ്മൾ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് സ്വഭാവ ദൂഷ്യക്കാരനാണല്ലോ, അവൻ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണെന്നില്ല, അവൻ ഇതിലേക്ക് കടന്നോ തീർച്ചയായിട്ടും പിന്നെ നാം ആ ഭക്തനെ നമ്മൾ അംഗീകരിച്ചിരിക്കണം. ഭക്തന്റെ മുന്നിൽ വേറെ ഒന്നുമില്ല. ജീവാത്മാവിന് രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. സാധാരണ നമ്മളെല്ലാം ജീവാത്മാക്കളാണ് അല്ലെ. രണ്ട് പ്രവർത്തനങ്ങളുണ്ടെന്ന്, ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയും ഒന്ന് ശരീരപാലനത്തിനു വേണ്ടിയും. അപ്പൊ നമുക്ക് രണ്ട് പ്രവർത്തനം നമുക്ക് ചെയ്തേ പറ്റൂ. ശരീരത്തിനും വേണ്ടി നമ്മൾ ചെയ്യണം. പിന്നെ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞ് ശരീരം വെടിയ, ശരീരത്തിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടല്ലേ, 6 മണിക്കൂർ അല്ലെങ്കിൽ ഒട്ടുറങ്ങാത്തവനും അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നവനൊന്നും യോഗിയില്ല എന്ന് പറയുന്നുണ്ടല്ലേ. അത് സാധാരണ ലെവലിലുള്ളവരെന്ന് പറയാം. അത്ര ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സബ്ജക്റ്റ് അവിടെ ഇല്ല. അതിന് വലിയ ആചാര്യന്മാര് അവർ 2 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. പ്രഭാസ്വാമി ഒക്കെ വളരെ കുറവ് അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ലെവലിലേക്ക് എത്തണ വരെ നമുക്ക് എന്ത് വേണം? ഈ ശരീരവും വേണം, പിന്നെ ആത്മീയ ജ്ഞാന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടി വരും. ഇത് അവിടെ എത്തിക്കഴിഞ്ഞാൽ, അവിടെ എത്തണ വരെ വേണുള്ളൂ ഈ പരീക്ഷണങ്ങളെല്ലാം. നമ്മൾ എക്സാം എഴുതണ വരെ ഉള്ളൂ. എക്സാം എഴുതി
പേപ്പർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ എത്താൻ വേണ്ടിയാണ് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്തേ പറ്റൂ. ഒന്ന്, നമ്മുടെ ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങളും ചെയ്യണം. രണ്ട്, നമ്മുടെ ശരീരത്തിനെ പരിപാലിക്കണം. ഈ ശരീരം ഇല്ലാതെ നമുക്ക് അടക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ പറഞ്ഞ എത്ര ഇമ്മീഡിയറ്റ് ആയിട്ട്, എത്ര ചെറുപ്പത്തിലേ തന്നെ നമ്മൾ ഈ പരിശീലനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം ശരീരം അത്രയും പെർഫെക്റ്റ് ആയിരിക്കും നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, അത് മാക്സിമം നമ്മൾ ആ ശരീരത്തെ ഉപയോഗപ്പെടുത്താം. അതാണ് ശരീരം. ആ ശരീരം നമുക്ക് കിട്ടിയത് എന്താണ്, ഭഗവാന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അത്തരം പെർഫെക്റ്റ് ആയിട്ടുള്ള സമയങ്ങളിൽ ആ ശരീരത്തെ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ്, ആത്മീയ ജ്ഞാനം വളർത്താം. അപ്പൊ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ആത്മാവിന് കൊടുക്കണം. പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ശരീരം ഭക്ഷണം നമ്മ കഴിക്കണം, നോ ഡൗട്ട്. പ്രസാദം കഴിക്കണം, ക്ലിയർ ആണ്. അതെന്തിനാ, ശരീരത്തിന് വേണ്ടി. അത് ശരീരത്തിന് വേണ്ടി. ആത്മാവിന് വേണ്ടി എന്താ ചെയ്യുന്നത്, നമുക്ക് രണ്ട് ഡ്യൂട്ടി ഉണ്ട്. ആത്മാവിനും ഭക്ഷണം കൊടുക്കണം, അതേപോലെ തന്നെ ശരീരത്തിനും ഭക്ഷണം കൊടുക്കണം. ശരീരത്തിന് ഭക്ഷണം നമുക്ക് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. അത് നമുക്കറിയാം, അത് റിക്വയർമെന്റാ, നോ. പക്ഷെ എന്താണ്, ആത്മീയനും നമ്മൾ കൊടുക്കണം. അതാണ് നമ്മൾ പറയണ ശ്രവണ കീർത്തന സ്മരണങ്ങളെല്ലാതും. ഭഗവാനെ പറ്റിയുള്ള ശ്രവിക്കുക, കീർത്തിക്കുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആത്മാവിന് വേണ്ടി. ഇത് രണ്ടും നമ്മൾ ചെയ്തു പോകണം. അങ്ങനെ ഒരു പർട്ടിക്കുലർ ലെവലിൽ എത്തുമ്പോൾ നമ്മൾ ശരീരം കുറയും, ആത്മാവ് കൂടും. ആത്മാവിന്റെ കാര്യങ്ങൾ കൂടുതൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഭഗവത് ഭജന പരങ്ങളായ പ്രവർത്തനങ്ങൾ ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണപരമായ പ്രവർത്തനം അനുപാതിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആത്മീയ കൂടുമ്പോ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നെ നമുക്ക് കുറയ്ക്കും. പിന്നെ അല്ലെ ഭൗതികത. നമുക്ക് ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആഗ്രഹങ്ങൾ തോന്നുള്ളൂ. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തന്നെ പിന്നെ ഇൻട്രസ്റ്റ് കുറയും നമ്മളെ. ആ ലെവലിലേക്കാണ് ഭക്തന്മാർ എത്താന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്. അതന്നെ ഭക്തഭജന. അതിൽ ഭക്തിപരമായിട്ട് ഉയരും തോറും പിന്നെ ശരീരം ശ്രദ്ധിക്കില്ല അവര്. നമുക്കറിയാം, അല്ലെങ്കിൽ നമുക്കറിയാം യോഗികളൊക്കെ കാണുമ്പോ അവരൊന്ന് ശരീരത്തിന് കുറച്ചു വിളിച്ചാൽ മതിയാ. ഹലോ, അപ്പൊ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾ അതാണ് പല ആചാര്യന്മാരെ, യോഗിമാരെ, അതേപോലെ തന്നെ വേറെ ഒരു വ്യക്തികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചല്ലേ അവർ ശരീരത്തിന് ഇമ്പോർട്ടൻസ് അവർ കുറവായിരിക്കും അല്ലെ. അങ്ങനെ വലിയ മസിലുള്ള വലിയ യോഗികളെ നമ്മൾ കാണൂല. സിമ്പിൾ ആയിട്ട് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ശരീരത്തിന്റെ ഇമ്പോർട്ടൻസ് അവർക്ക് കുറയും. അവരെന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾക്കാണ് പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ലിമിറ്റഡ് ആണ്. നമ്മുടെ ശ്വാസത്തിനടക്കം ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് കൗണ്ടബിൾ ആണ് ശരീരം. ഈ ശ്വാസം നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്. ശ്വാസോച്ഛ്വാസം അത് നമ്മൾ ഉപയോഗിച്ച് തീർത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ ആയുസ്സിനൊക്കെ ഇതിന് ബന്ധപ്പെടുന്ന പറയുന്നത്. അപ്പൊ ചുരുങ്ങി പറഞ്ഞു, അതിന് ശരിക്കും യോഗയിൽ ചെയ്യുന്നത് എന്താണ്, അവരനുസരിച്ച് അവരെ ദൈർഘ്യം കൂട്ടാനും കുറയ്ക്കുക, പ്രാണത്തിനെ കൺട്രോൾ, വായുവിനെ കൺട്രോൾ, പ്രാണവായുവിനെ കൺട്രോൾ ചെയ്തിട്ട് അവർക്ക് ജീവിതദൈർഘ്യം കൂട്ടാനും കുറയ്ക്കാനുള്ള കഴിവ് അവർ നേടിയെടുക്കും. അപ്പൊ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. രണ്ട് കാര്യമുണ്ട്. ഒന്ന് ആത്മാവിന് വേണ്ടി ചെയ്യുക, ഒന്ന് ശരീരത്തിനും. ഇത് രണ്ടും നമുക്ക് മസ്റ്റാണ്. ഒരു കാര്യം മാത്രം ചെയ്യരുത്. നമുക്ക് ആത്മീയ ജ്ഞാനത്തിലേക്ക് മാത്രം നമ്മൾ നാളെ തൊട്ട് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഭക്തിയോഗത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭക്തിയോഗം എന്താണെന്ന് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. സോറി, കർമ്മയോഗം. ഒരു നിലയിൽ എത്തുന്നവരെ ഇടയ്ക്ക് അയാൾക്കത് ലൗകികമായി പ്രത്യക്ഷപ്പെടുന്ന സ്വാഭാവികമാണ്. അതും പറയാണ് നമ്മളോട്. നമ്മൾ ആത്മീയ ലെവലിലേക്ക് ഒരു ലെവലിൽ എത്തണ വരെയും നമുക്ക് എന്താണ്, ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഇടക്കിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓളം പോലെ ഇങ്ങനെ ഇടക്കിട്ട് പൊന്തും. പിന്നെ നമ്മൾ ആത്മീയമായിട്ട് കൂടുമ്പോൾ വീണ്ടും ഇത് താഴും. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പോകും. ഇതിങ്ങനെ എന്താ പറയാ, സമുദ്രത്തിലെ തിരകൾ പോലെ ഇങ്ങനെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. അപ്പൊ ഇന്നലെ ശ്രീജ മാതാവ് ചോദിച്ച പോലെ ഇപ്പൊ നമുക്ക് പറ്റണില്ല എന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് വിഷമിക്കേണ്ട. കാരണം നമ്മൾ ഭൗതിക ലോകത്തിലാണ്, നമുക്കിത് സംഭവിച്ചേ പറ്റൂ. നമ്മള് ആചാര്യന്മാരോ അങ്ങനത്തെ ഹൈ ലെവലുള്ള ഭക്തന്മാരോ ആയിട്ടില്ല. അത് തന്നെ പറയണത് ഇത് സംഭവിക്കുക, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നമ്മൾ വിഷമിക്കേണ്ട. നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ലൗകികമായ അനന്തമായി തുടർന്നു പോകാൻ സാധ്യമല്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. അതാണ് പറഞ്ഞത്. ഇതിൽ തന്നെ ഇന്നലെ മാതാജിയുടെ സംശയം ഇതിൽ ക്ലിയർ ആവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കേണ്ട, ഈ ഭൗതികത എപ്പോഴും നമ്മൾ ഭഗവാനിലേക്ക് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചുകൾ, ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാണ് പറഞ്ഞത്. അതിങ്ങനെ
പറയില്ല, തിരകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ശാന്തമായി വരും. നമ്മൾ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതോടുകൂടി അത് പതുക്കെ പതുക്കെ അപൂർണം അത് അവസ്ഥ മാറി ഭഗവാനിലേക്ക് പതുക്കെ പതുക്കെ നമുക്ക് കേന്ദ്രീകരിക്കാൻ കഴിയും. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മൾ ഭൗതിക ലോകത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ കൂടുമ്പോ മറ്റുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ ഇന്ന് കുറഞ്ഞു. അതിനെ നമ്മൾ വിഷമിക്കേണ്ട. എന്നല്ല ശ്രീജമാദേജി അല്ലേ ചോദിച്ചത്. കാരണം അത് നമ്മൾ വിഷമിക്കേണ്ട, അത് വന്നിരിക്കും. വന്നില്ലെങ്കിലോ, വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ അത്രയും ടോപ്പാണ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല, നമ്മളത് ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായില്ല? ഒന്നില്ലെങ്കിൽ നാം അത്ര പരിപൂർണ ഭക്തനാണെങ്കിൽ ഓക്കെയാണ്, ഇതൊന്നും വരില്ല. അല്ലാതെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ പറ്റിക്കാണ്, അല്ലെങ്കിൽ നമുക്ക് അതിനോട് വിശ്വാസമില്ല. ഈ രണ്ട് കാര്യം നമുക്ക് ക്ലിയർ കട്ട് മനസ്സിലാക്കാൻ. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ആകൃഷ്ടരായി കഴിയുന്നു. പിന്നെ അവ്യക്തിഗതവാദികൾ നമുക്കറിയാം അല്ലെ, രൂപമില്ലാത്ത ഒരു അതിനെ ആശ്രയിച്ചിട്ട് അതിനനുസരിച്ചുള്ള നിയമങ്ങൾ പാലിച്ച് കൊണ്ടുപോകുന്ന ലെവലുള്ള വ്യക്തികൾ, അവരെ പറ്റി പറയുന്നതാണ്. അവരെന്താണ്? ബ്രഹ്മജ്യോതിസിൽ. കാരണം ആ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ രൂപം കാണുന്നില്ല. അപ്പൊ അതാണ് ഫൈനലിൽ നിന്ന് വെച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ മാത്രം ചെയ്തു പോവാം. അപ്പൊ അവർക്ക് അത് കിട്ടി. അവർ ലാസ്റ്റ് ചെല്ലുമ്പോൾ എന്താണ്? അതാണ് കാണുന്നത്. അപ്പൊ അവര് സാക്ഷാത്കാരത്തിലെത്തിന്ന് അവർ ചിന്തിക്കുന്ന പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നില്ല. അവരെ നിയമം അവര് പഠിച്ചിട്ടുള്ള ആ ഗുരു പരമ്പരയിൽ അതില്ലാത്ത കാരണം കൊണ്ട് അവർക്കറിയില്ല. അത്ര ഉള്ളത്. അതിന്റെ അർത്ഥം അത് അവിടെ ഇല്ല എന്നല്ല പറഞ്ഞത്. ഓരോ പരമ്പരയിലും ഓരോ രീതിയിലും പല രീതിയിലും നമുക്ക് ഭഗവാനിലേക്ക് എത്താം. അത് പറയും ലാസ്റ്റ് നമുക്ക് സ്വർഗലോകത്തിലെത്തുന്ന അങ്ങനത്തെ ചിന്താഗതികളുണ്ട്. അപ്പൊ സ്വർഗലോകം വരെ എത്തും. അവര് സ്വർഗലോകം എത്തിക്കഴിഞ്ഞ ഫൈനൽ എന്നുള്ള ചിന്താഗതിയാണ്. അല്ല, നമുക്ക് മുക്തിപഥത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തി, അങ്ങനത്തെ ചിന്താഗതി. അതിനനുസരിച്ച് ഇപ്പൊ ബ്രഹ്മജ്യോതി അങ്ങനത്തെ ചിന്താഗതി, പരമാത്മാവ് അത് അടുത്തത്. അപ്പൊ അനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് ഇവര് പറഞ്ഞ അവ്യക്തിഗതവാദികൾ? അത് ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവ ബ്രഹ്മജ്യോതിയിൽ വരെ എത്തും എന്നാ പറഞ്ഞത്. ഭക്തിയുദ്ധ സേവനം 9 വിധത്തിലാണുള്ളത്. നമുക്കത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. 9 വിധത്തിലാണ് ഭക്തിയുദ്ധ സേവനങ്ങൾ ഉള്ളത് എന്നുള്ളത്. 9 വിധത്തില് ഒരു സെക്കൻഡ്, അതിൽ 9 വിധത്തിലാണ് പറയുന്നത്. അതിൽ ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതിൽ തന്നെ ഒരു സെക്കൻഡ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ, ഡിസ്കവർ ആവുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കറിയാം 9 തരത്തില് നമുക്ക് ഭഗവാനെ ആരാധിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. കീർത്തിക്കുക അല്ലെ, ശ്രവിക്കുക, കീർത്തനം, സ്മരണം, പാദസേവനം. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ നാമജപത്തിൽ കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രവണ, കീർത്തന, സ്മരണ. പിന്നെ പാദസേവനുണ്ട്, അർച്ചനുണ്ട്, വന്ദനുണ്ട്, ദാസ്യുണ്ട്, സാഖ്യുണ്ട്, ആത്മനിവേദനുണ്ട്. ഇത് 9 ഒന്നിച്ചോ ഒരോന്നും സ്വീകരിച്ചോ ഭക്തന് ഭഗവാനായി നിത്യ സമ്പർക്കം പുലർത്താം. നമുക്ക് വേണമെങ്കിൽ 9 നമുക്ക് എടുക്കാം, 9 രീതിയിലും എടുക്കാം, അല്ലെങ്കിൽ 9 എടുക്കാം. 9 രീതിയിൽ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഭഗവാനായിട്ട് സമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പം സാധ്യമാക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ്. കാരണം ദാസ്യം ആരാണ്? ഹനുമാൻ സ്വാമിയാണ് അല്ലെ. അപ്പൊ ഹനുമാൻ സ്വാമിനോട് ചോദിക്കുന്നുണ്ട് ശ്രീരാമസ്വാമി എന്താ ഏറ്റവും ഇഷ്ടം? അപ്പൊ പറഞ്ഞു ഭഗവാന്റെ ഭഗവാന്റെ നാമം അത് മാത്രം കേട്ടുകൊണ്ടിരിക്കുക, അത് മാത്രമാണ് എനിക്ക് വേണ്ടത്, വേറെ ഒന്നും ആഗ്രഹിക്കണില്ല. അവര് നമ്മളെ ഹനുമാൻ സ്വാമി പറയാണ് ഭഗവാന്റെ നാമം മാത്രം എനിക്ക് കേൾക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത് ചിരഞ്ജീവി ആവുന്നത് ശരിക്കും പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം എല്ലാ ലോകത്തിലും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അത് കേൾക്കണം. അപ്പൊ അതിനെപ്പറ്റി വേറെ കഥകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ശരീരം വെടിയുന്ന സമയത്ത് ആ കഥ ആരെങ്കിലും അറിയാം? മോതിരം കൊടുക്കുന്നുണ്ട്, മോതിരം പാതാളത്തിലേക്ക് പോകുന്നത്. പാതാളത്തിൽ ചെല്ലുമ്പോ അത് നോക്കിയിട്ട് പാതാളത്തിൽ ചെല്ലാണ് ഹനുമാൻ സ്വാമി. അവിടെ ചെല്ലുമ്പോ നോക്കുമ്പോ നിറയെ മോതിരാണ്. കാരണം അത്രയും ജന്മങ്ങൾ, അത്രയും എന്താണ് ലോകങ്ങളിൽ കൂടിയാണ് ഭഗവാന്റെ ഒരേ ലീലകൾ നടന്നു പോയിട്ടുള്ളൂ. ശ്രീരാമസ്വാമി പലയിടത്തും വരുന്നുണ്ട്. ആ ഒരു കൺസെപ്റ്റ് ആണ് അത്. ആരെങ്കിലും അറിയാ? കഥ കേട്ടിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട് മുന്നേ.
എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ, ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ് ആ ഭഗവാന്റെ സ്മരണ. അതാണ് ഏത് സമയത്തും ഭഗവാന്റെ, അതാണ് പറഞ്ഞത് നാമം, രാമനാമം ചെല്ലുന്ന സമയം, നമുക്ക് അറിയാവുന്ന കഥകളൊക്കെയാണ്. രാമനാമം ചെല്ലുന്ന സമയത്ത് എന്താണ് അവിടെ ഹനുമാൻ സ്വാമി ഉണ്ടാവും, മനസ്സിലായി? അപ്പൊ ആ പ്രതിബന്ധങ്ങളൊക്കെ ഒഴികിട്ടും. ഹനുമാൻ സ്വാമിയാണ് നമ്മളെ എത്തിയിരിക്കുന്നത് അല്ലെ, രാമനാമം ചെല്ലുന്ന സമയത്ത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് രാമ എന്ന് പറഞ്ഞു. അത് നമുക്കറിയാം. കൃഷ്ണ എന്ന് പറയുമ്പോൾ 1000 സഹസ്രനാമാണ് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ രാമ എന്ന് പറയുമ്പോ 1000 സഹസ്രനാമാണ് രാമന് തുല്യം രാമനാമം. അതുപോലെ തന്നെ 3 രാമന്റെ തുല്യാണ് ഒരു കൃഷ്ണനാമം എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞ എളുപ്പം നമുക്ക് സ്മരിക്കാൻ കഴിയും. ഈ 9നെയും ഓരോന്ന് മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർ പരിപൂർണയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ 9 തരം. അപ്പൊ ഓരോരുത്തർ തരത്തിൽ ആദ്യത്തെ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ വിശിഷ്ട വ്യക്തിത്വമായ പരിഷ്യത്ത് മഹാരാജാവെ ശ്രവണ സാധനയിലൂടെയാണ് ജന്മസാഫല്യം നേടിയത്. ശ്രവിച്ചുകൊണ്ടാണ് അല്ലെ, വേറെ ഒന്നുമില്ല. 7 ദിവസത്തെ ഭാഗവത ശ്രവണം മാത്രം പരിഷ്യത്ത് മഹാരാജാവ് കേട്ടുള്ളൂ. കേട്ടത് എവിടെ നിന്നാണ്? അതാണ് അത് ആ ഭക്തനിൽ നിന്നാണ് അല്ലെ. പരിശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ അതോടുകൂടി സാക്ഷാത്കാരം നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ആചാര്യന്മാര് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, അത് മിസ് ചെയ്യരുത്. ആരാണ് നമുക്കറിയില്ല. അത് കാരണം കൊണ്ട് അങ്ങനത്തെ വ്യക്തികൾ, ആചാര്യന്മാർ ലെവലിലുള്ള വ്യക്തികളൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കണം. അതാണ് ശ്രവണം എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? അതാരെ ഉപദേശിച്ചു കൊടുത്തത്? സുഖദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ. അതാണ് അതിന്റെ പ്രത്യേകത. കീർത്തിക്കുന്ന ആള്, നമ്മൾ പറയുന്ന ആൾക്കും കേൾക്കുന്നതിന് മാത്രമല്ല പറയുന്നവരും ആത്മസാക്ഷാത്കാരം. ഭഗവാന്റെ നാമം കേൾക്കുന്നത് മാത്രമല്ല പറയുന്ന വ്യക്തികൾക്കും സാക്ഷാത്കാരം ലഭിച്ചിരിക്കും. അതാണ് സുഖദേവ ഗോസ്വാമി ചെയ്യുന്നത് അല്ലെ. ഭാഗവതം പറഞ്ഞു കൊടുക്കണം പരിശുദ്ധമായി, 2 പേർക്കും ലഭിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോട്ടെ, ഡിസ്റ്റർബ് ആവല്ലേ. അതുപോലെ തന്നെ സുഖദേവ ഗോസ്വാമി രണ്ടാമത്തെ ഏതെന്താണ്? കീർത്തനത്തിലൂടെ കീർത്തിക്കുക, ഭഗവാന്റെ കീർത്തനം. അതാണ് നമുക്ക് അറിയാവുന്നത് മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. ആർക്ക്? അറിയാൻ ആഗ്രഹമുള്ളവർക്ക്, തർക്കിക്കാൻ വേണ്ടിയുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. നമുക്ക് തർക്കിച്ചിട്ട് അവരെ എടുത്ത് ജയിച്ചിട്ട് നമ്മൾ ജയിച്ചിട്ട് അവർ ജയിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അത് കാരണം അതാണ് പറഞ്ഞത്, നമുക്ക് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആനന്ദം ലഭിക്കുന്ന വ്യക്തികളോട് നമ്മൾ ഷെയർ ചെയ്യണം. നമുക്കും ആനന്ദം കിട്ടും, ആ വ്യക്തിക്കും കിട്ടും. അപ്പൊ 2 പേർക്കും അതിന്റെ ഗുണം കിട്ടും. അതാണ് സുഖദേവ ഗോസ്വാമി ചെയ്തത്. കീർത്തനത്തിലൂടെ ലക്ഷ്യം പ്രാപിച്ചു. വന്ദനം വഴി അക്രൂരന് ഉദ്ദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. പ്രഹ്ലാദൻ സ്മരണത്തിലൂടെയും അഭിഷ്ടം നേടി. പൂജ കൊണ്ട് പൃഥു മഹാരാജാവ്, പാദസേവനം കൊണ്ട് സൗഭാഗ്യ ദേവതയായ സാക്ഷാ ലക്ഷ്മി ദേവിയും. ഇതൊക്കെ നമ്മൾ അറിയുന്നതാണ്. പിന്നെ ദാസ്യത്തിലൂടെ ഹനുമാനും സഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ടങ്ങൾ വലം നേടി. നമ്മളെ നാട്ടിലത്തുള്ള ചിന്താഗതി മഹാബലിനെ പിടിച്ച പാതാളത്തിൽ ഈ ചവിട്ടി ഇങ്ങനത്തൊക്കെയാണ് വളരെ ഒരു കോമിക് രീതിയിലാണ് പറഞ്ഞു നടക്കുന്നത് അല്ലെ. ശരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അത് ആത്മനിവേദനം മഹാബലി ചെയ്യുന്നത് അല്ലെ. അതാണ് ആ പ്രത്യേകത. ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ടങ്ങൾ അഭിഷ്ട ബലങ്ങൾ നേടി. പരിഷ്യത്ത് മഹാരാജന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യന്റെ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്നു സുഖദേവ് ഉത്തരവ് പറയുന്നു. അപ്പൊ പരിഷ്യത്ത് മഹാരാജ് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരണസമയത്ത് എന്താണ് കാര്യം ചെയ്യേണ്ടത്? അത് ഭാഗവതത്തിലുള്ള ഒരു ശ്ലോകം പറയണം. തസ്മാത് ഭാരത സർവാത്മ ഭഗവാൻ ഈശ്വരോ ഹരി ശ്രോതവ്യകീർത്യവശ്ച സമർത്ഥ്യവശ്ച ഭയം എന്നാണ്. എല്ലാം വ്യാകുലകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനെ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവ്വപാപരഹിതനും സർവ്വജീവങ്ങളുടെ അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും വേണം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ സിമ്പിളാണ്. മരണഭയം എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും സാധാരണ ജീവി അല്ലെ, നമ്മൾ പന്നിനെ കൊന്നു, പന്നിക്ക് പന്നിയുടേതായ ജീവിത ഭയമുണ്ട് അല്ലെ, മരണഭയമുണ്ട്. അപ്പൊ അന്ന് പറഞ്ഞ അത് എല്ലാവരിലും ഉള്ളതാണ്. അപ്പൊ ഇതിന്ന് ഈ വ്യാകുലത ഭയത്തിൽ നിന്ന് നമ്മൾ രക്ഷ നേടണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ കഥകൾ കേൾക്കുക. അപ്പൊ എന്താണ്? വളരെ സിമ്പിളാണ്. നമുക്ക് മരണശേഷം ഭഗവാൻ ഉണ്ട്. നമുക്ക് പ്രതീക്ഷയാണ് എപ്പോഴും നിലനിൽക്കുന്നത് അല്ലെ. കാരണം ഞാൻ ചെയ്ത ഗുണങ്ങൾ, ഞാൻ ചെയ്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്മരണ തന്നെ അതിന് ഏറ്റവും സിമ്പിളാണ്. നമ്മൾ ഇപ്പോഴത്തെ കാര്യം തന്നെ പറയാം. നമ്മളിപ്പോ ഇത്രയും കേട്ടിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ
90% വളരെ സിമ്പിൾ, എന്താണ് പറയാ, നല്ല രീതിയിലായിരിക്കും. നമ്മുടെ സ്വപ്നങ്ങൾ തന്നെ ചിലപ്പോ ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും നടക്കുക, അല്ലെ? അപ്പൊ അത് വെറുതെ നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുന്നതോടുകൂടി വൈകിട്ട് നമ്മൾ കാര്യം, ഒന്നാമത്തെ ഇപ്പത്തെ ഈ സമയം തന്നെ തമോ ഗുണാണ്. സത്വഗുണത്തിന്റെ അവസ്ഥയിൽ ഈ തമോ ഗുണത്തിൽ തന്നെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇത്തരം വ്യത്യാസം ഉണ്ടെങ്കിൽ സാത്വിക അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് സാത്വികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് സാത്വികമായിട്ടുള്ള സമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം എത്ര ആയിരിക്കും നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ ഈ 8:30 9 വരെയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം തമോ ഗുണ സമയമാണ്, അല്ലെ? അങ്ങനത്തെ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളും നമ്മളെ മെന്റലിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സിന് ഇരിക്കുന്നത്. 90% എല്ലാവരും നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെ? ഈ സമയത്ത് തന്നെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കും. അതാണ് അതിന്റെ അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. നമ്മൾ അത്ര വളരെ ഡീപ്പ് സ്ലീപ്പ് കിട്ടും. നമുക്ക് സിമ്പിൾ ആയിട്ട് ബാക്കിയൊക്കെ വിടും. നമ്മൾ ആത്മീയത ലെവലും ആയാലും നമ്മൾ ബാക്കി ലെവൽ ഭൗതികമായിട്ട് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാലും അതിന് പ്രഭുപാദസ്വാമി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ആണ് ആവശ്യമെങ്കിൽ, എനിക്ക് ഭക്തിയിലൊന്നുമില്ല, പക്ഷെ മെഡിറ്റേഷൻ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾ ഇത് ചെയ്താൽ മതി, നിങ്ങൾക്ക് മെഡിറ്റേഷനെങ്കിലും കിട്ടുന്ന പറയുന്നത്. അതാണ് നമുക്കിപ്പോ ഭക്തി ലെവലിൽ അല്ലെങ്കിലും നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ ഭഗവാന്റെ മരണസമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തനം ചെയ്യുക, സ്മരിക്കുക, അല്ലെ? നമ്മളെ ഉറക്കം ഇത് മരണം അതേപോലെ തന്നെയാണ്, അല്ലെ? ഭഗവാന്റെ കഥകൾ നമ്മൾ അങ്ങനെ കേട്ട് വരുമ്പോൾ എന്താണ്, ആ സമയത്തും ഭഗവാന്റെ സ്മരണകൾ മാത്രമായിരിക്കും ആ സമയത്ത് നമുക്ക് നിലനിൽക്കുക. അത് നിലനിർത്താൻ വേണ്ടി പരിശീലിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതാണ് പരീക്ഷിത്ത് മഹാരാജാവ്. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന് അറിയാം 7 ദിവസം കഴിഞ്ഞാൽ എന്റെ മരണം ഉറപ്പാണ്. അതാണ് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യും? സുഖദേവ ചോദിക്കുന്നത് അത് തന്നെയാണ്, എന്താണ് ഞാൻ ഇനി ചെയ്യേണ്ടത്, എന്താണ് മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഇനി എന്താ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കണം, ഇത്രേ ഉള്ളൂ. എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കഥകൾ കേൾക്ക്, കീർത്തനം ചെയ്യുക, സ്മരിക്കുക. ഇതാണ് ഭാഗവതത്തിലും പറഞ്ഞു തരുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊന്ന് വേദസൂത്രമാണ്, അല്ലെ? വേദങ്ങളിലെ സൂത്രമാണ് ഏത് ഭാഗവതം, അതിന്റെ വ്യാഖ്യാനമാണ്. അൾട്ടിമേറ്റ് എവിടെയാ എത്തുന്നത്? ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞ പോയിന്റിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇന്നത്തെ സമൂഹം പൊതുവെ രാത്രി കാലങ്ങളിൽ നിദ്രയും നാരിയെ സേവിക്കുന്നതിലും പകൽ സമയങ്ങൾ കുടുംബരക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിന് വ്യാപൃതരായിരിക്കും മനുഷ്യ സമൂഹം, അല്ലെ? സാധാരണ നമ്മളെ ജനറൽ ആയിട്ട് ഇങ്ങനെയാണ് മനുഷ്യ സമൂഹം നമുക്ക് കാണുന്നത്, അല്ലെ? രാത്രിയിൽ ഉറങ്ങാം, നാരി സേവ പ്ലസ് പകലില് കുടുംബരക്ഷണത്തിന് വേണ്ടി പണം സമ്പാദിക്കുക, ഇതാണ് പറയുന്നത്. പക്ഷെ ഭഗവാനെ കുറിച്ച് അറിയുന്നതിലോ സംസാരിക്കുന്നതിന് പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. നമുക്ക് അതിനടക്കം സമയം കിട്ടും. നമ്മൾ ചിന്തിക്കണില്ല. നമ്മള് ഇത്ര ബ്രഹ്മാണ്ടത്തിലെ നമ്മളെ ഭൂമിയിലെ ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ചെറിയൊരു ജീവിയാണെന്നും നമുക്ക് ഇത്രയും സമയമുള്ളൂന്നുള്ളൂ നമുക്കറിയാം. നമ്മളെ ജീവിതദൈർഘ്യം ഇത്രയേ ഉള്ളൂന്നു, അതിൽ ഇത്രയും സമയം നമ്മൾ ജീവിക്കണുള്ളൂ, ബാക്കിയൊക്കെ സമയം വേസ്റ്റ് ആണ് നമ്മള്. അപ്പൊ അത് പോട്ടെ, ഇതൊന്നും ഭഗവാനെ കുറിച്ചും മറ്റൊന്നും ചിന്തിക്കാതെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അതാണ് പറഞ്ഞത്, സംസാരിക്കുന്നതിനും ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിന് പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. അറിയുന്നതോ സംസാരിക്കാനോ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിന്റെ പറയല് നമ്മളിങ്ങനെ മായയിലകപ്പെട്ട് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളെല്ലാം ഭഗവാന്റെ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയനാണെന്നും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഉപനിഷത്തുകൾ, അതിപ്പോ ഏറ്റവും ഉപനിഷത്ത് അറിയില്ല, ഏറ്റവും ഉപനിഷത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്ത് ഈശാവാസ ഉപനിഷത്ത്. അതിൽ പറയുന്ന അതാണ് ഇപ്പൊ ഈ പറഞ്ഞ മന്ത്രം. എന്താ പറയുന്നത്? ശരീരം വെടിയാണ് ആ വ്യക്തി, അല്ലെ? അപ്പൊ പറയുന്നതാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് എന്നെ കടത്തണം എന്നാ പറയുന്നത്. അപ്പൊ അതിൽ ഭാഗവതം, ഭഗവത്ഗീത, വേദാന്ത സൂത്രങ്ങൾ ഇതിലെല്ലാതും പറഞ്ഞതാണ് അൾട്ടിമേറ്റ് ഭഗവാന് ബോധമുണ്ട്. നമുക്ക് ബോധം ഉണ്ടെങ്കിൽ ഭഗവാന് ബോധം ഉണ്ടാവും. വളരെ സിമ്പിൾ ആണ്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിൽ ഭഗവാന് ബോധം ഇല്ലാണ്ട് ഇത് സൃഷ്ടിക്കാൻ പറ്റില്ല. വെറുതെ സൃഷ്ടി വരില്ല. സൃഷ്ടി ഉണ്ടെങ്കിൽ സൃഷ്ടിയുടെ പിറകിൽ ഒരു കാര്യം ഉണ്ടാവും. ഒരു കാരണം ഉണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഒരു കാര്യം ഉണ്ടാവും. അതിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഒരു കാര്യത്തിൽ നിന്നാണ് തുടക്കം, അതിന്റെ പിറകിലേക്ക് ശ്രദ്ധിച്ച അനവധി കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിക്കും. ആ വ്യക്തി എന്നോട് ദേഷ്യപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യത്തിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും, അതിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും. അങ്ങനെ കാരണത്തിന്റെ കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തുക. ഭഗവത് സേവനത്തിനെ പരിശീലിക്കാത്ത ഒരുവന് പ്രയാണകാലത്ത് മരണസമയത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനം സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും?
അപ്പൊ നമ്മൾ പരിശീലിച്ചിട്ടില്ല എന്ന് വെക്കാം, നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആകെ വിഭ്രാന്തി ആയിരിക്കും. നമ്മൾ മരണം നമ്മൾ അടുക്കണം, മനസ്സിലായി? ആ മരണ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നും കൂടെ അറിയാത്ത ഒരു അവസ്ഥയായിരിക്കും. ഒന്നാമത്തെ ആ സമയത്ത് ശരീരവും മനസ്സും എല്ലാത്തിന്റെ പവർ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അതിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത്. ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. ഈ വിദ്യ അവൻ പഠിക്കുന്നതിന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനയ്ക്കായി ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ത്യാഗം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ, വേണ്ടാന്ന് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മള്, പക്ഷെ വേണമെന്ന് വെക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ അത് തന്നെയാണ് ഭഗവത് സേവനത്തിന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആ ഇന്ദ്രിയത്തിനെ നമ്മൾ ഇങ്ങനെ ഭഗവത് സേവനത്തിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ച് പരിശീലിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം പരിശീലന ഘട്ടം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യുമുഹൂർത്തത്തിന് അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമുക്കറിയാം, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാല് പരീക്ഷ എഴുതാൻ ഈസി ആയിരിക്കും. പഠിക്കാത്ത കുട്ടിക്കാണെങ്കിൽ പരീക്ഷ എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് തന്നെയാണ് നമ്മളെ പരീക്ഷ എന്ന് പറഞ്ഞ ജീവിത അന്ത്യത്തിലാണ് നമ്മളെ പരീക്ഷ വരുന്നത്. അതേവരെ നമുക്ക് കളിച്ചു നടക്കാം, ഒരു കുഴപ്പമില്ല. പരീക്ഷ ആ സമയത്ത് വരുമ്പോൾ മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അത് പഠിച്ചിരിക്കണം. ഇത് തന്നെയാണ് നമ്മൾ ഭക്തിയുത സേവനത്തിലുള്ള പരിശീലനം. ഭക്തി പരിശീലനം എന്നാണ് പറയുന്നത്. ഭക്തി നമ്മൾ പരിശീലനം, ഭക്തിയുത സേവനത്തിനു മുന്നേ നമ്മൾ ചെയ്യുന്നത് ഭക്തി പരിശീലിക്കുകയാണ്. സാധന കർമ്മം, നമ്മൾ നാമം ജപിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ കീർത്തനങ്ങൾ ചൊല്ലാൻ പറയുന്നു, അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങൾ വായിക്കാൻ പറഞ്ഞു, പഠിക്കാൻ പറഞ്ഞു, കീർത്തിക്കാൻ പറയുന്നു. ഇതല്ലാതെ എന്തിനാ നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അത് ആചാര്യന്മാര് നമ്മളോട് പറഞ്ഞത് എന്തിനാണ്? ഇതൊരു പ്രാക്ടീസാണ്. നിങ്ങളുടെ ഈ പ്രാക്ടീസ് നിങ്ങൾ വിടരുത്. അതിനായി ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്? ഭാഗവതത്തിലേക്ക് മാറണം. അപ്പോഴെന്താണ്, നമ്മൾ വിട്ടുപോകില്ല. അല്ല, നമ്മൾ ക്ലാസ് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് പതുക്കെ മായ നമ്മൾ ഇങ്ങനെ വലിക്കും. നമ്മൾ വലിച്ചുകൊണ്ട് താഴ്ത്തിട്ടുണ്ട് നമ്മളെ. പിന്നെ ഇത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ആ ടച്ച്, നമ്മൾ എന്തും പറയുമ്പോൾ ആ ടച്ച് വിടരുതെന്ന് പറയില്ലേ, ആ ടച്ച് നമ്മൾ ഇരിക്കും. മരണം വരെ നമ്മളെ കയ്യിൽ ഇതുണ്ടായിരിക്കണം. അതായിരിക്കണം നമ്മുടെ അവസ്ഥ. അപ്പൊ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ആ പ്രാക്ടീസ് ചെയ്താലേ മൃത്യു സമയത്ത് നമുക്ക് അത് ലഭിക്കുള്ളൂ. അത് ഭഗവാൻ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചാലറിയാം അല്ലെ? എന്ത് വേണമെങ്കിലും ചെയ്തോ, മൃത്യു സമയത്ത് ഞാൻ എത്തും. യമരാജാവായിട്ടായിരിക്കും വരുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. പ്രാണവായു എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? എന്താ മാതാജി? പ്രാണവായു നമ്മൾ എടുക്കുമല്ലോ, രാവിലെ ഓങ്കാരം ചൊല്ലുമല്ലോ, അത് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല മാതാജി. എന്ത് പ്രശ്നം? പ്രാണവായു എടുക്കാം. പ്രാണവായു ഇങ്ങനെ എടുക്കാം. എത്ര പ്രാവശ്യം എടുക്കാം? അല്ല മാതാജി, ഞാൻ പറയല്ലോ, ഭക്തിയിൽ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, അഷ്ടാംഗ യോഗം, അത് നമ്മൾ ചെയ്യുന്നതാണല്ല. അത് ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര അതിനുള്ള സമയം നമുക്കില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് നാമെങ്കിലും ജപിക്കാൻ കഴിയുന്നത്. അതിന്റെ അപ്പുറത്തേക്കുള്ള കഴിവുള്ളവർ അതിന്റെ അപ്പുറത്തേക്ക് ചെയ്യാനുള്ള ഒരു കുഴപ്പമില്ല. എന്താണ് ഉദ്ദേശം? പ്രാണം എടുക്കാൻ പ്രാണയാമാണോ? പ്രാണായാമായിരിക്കുള്ളൂ മാതാജി പറഞ്ഞത്. പ്രാണായാമാണ് മാതാജി ഉദ്ദേശം. നമ്മൾ ഓങ്കാരം എന്ന് പറഞ്ഞ ഒരു തരം പ്രാണായാമ പ്രാക്ടീസ് തന്നെയാണല്ലേ അത് പറയുമ്പോ. പ്രാണായാമത്തിന് വേണ്ടി ഓങ്കാരം ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ പ്രാണായാമത്തിലേക്ക് തന്നെ വരുന്നതാണ്. അതിലും അതീന്ദ്രിയ പവർ ഉണ്ട്, അതിനൊരു സംശയമില്ല. അത് ഓങ്കാരം എന്ന് പറഞ്ഞത് തന്നെ ഭഗവാനെന്ന് നമുക്കറിയാം. അതൊന്നും കുഴപ്പമുള്ളതല്ല. ഹരേ കൃഷ്ണ. നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ കൂടെ നമ്മൾ ഒരു കാര്യങ്ങളും കൂട്ടിച്ചേർക്കാം, ഭഗവാന്റെ നാമജപം. അതിപ്പോ തന്നെ പറഞ്ഞില്ല, ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത് 3 രാമനാമത്തിന് തുല്യാണ്. 3 രാമനാമം, ഒരു രാമനാമം എന്ന് പറഞ്ഞാൽ 1000 സഹസ്രനാമം. ചില വ്യക്തികളുണ്ട്, പല വീട്ടുകളിൽ നമ്മൾ കാണുന്നുണ്ട് സഹസ്രനാമങ്ങൾ ചൊല്ലും. സഹസ്രം അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ഭഗവതിര ഇതൊക്കെ, അങ്ങനത്തെ പല കാര്യങ്ങളും പല രീതിയിലും പ്രാക്ടീസുകളും കാര്യങ്ങളും നടന്നുകൊണ്ട് അപ്പൊ പെട്ടെന്ന് നമുക്ക് അത് വിട്ട് കളയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് കൊണ്ടുപോയിക്കോ, കുഴപ്പമുള്ളതല്ല. അതിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാന്റെ നാമം കൂടെ നമ്മൾ ജപിക്കാം. അത് നമുക്ക് മനസ്സിലായില്ല, ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ ഗുണം നമുക്ക് മനസ്സിലായി. അപ്പൊ എന്താണ് മറ്റേ നമുക്ക് വിടാം. അതിപ്പോ തന്നെ പറഞ്ഞു കഴിഞ്ഞു നമ്മളല്ലേ, നമുക്ക് ഭൗതികത വിടാൻ അത്ര എളുപ്പമായിരിക്കില്ല. അത് ഇടയ്ക്ക് ഇങ്ങനെ മുന്നിൽ കയറി വരും. അതുണ്ടാവും, അതും വിഷമിക്കേണ്ട. പക്ഷെ ഭഗവാനെ നമ്മൾ വിടരുത്. അപ്പം അതിന്റെ പിറകിൽ പോകരുത്. അത്രേ ഉള്ളു ശ്രദ്ധിക്കേണ്ടത്.
ഹരേ കൃഷ്ണ. നമുക്ക് ഇതിനിടയില് തടസ്സങ്ങൾ വരുന്നത് എന്തുകൊണ്ടാ പ്രഭുജി? അതിപ്പോ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, തടസ്സങ്ങൾ വന്നിരിക്കും, വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഈ ഭൗതിക ലോകത്തിന്. ചെളി ചവിട്ടിട്ട് ചെളി പറ്റാൻ പറ്റില്ല എന്ന് പറയാൻ നമുക്ക് നടക്കുന്ന കാര്യമാണോ? നമ്മൾ ചെളിയിലാണ് നിൽക്കുന്നത്. പിന്നെ ചെളി എന്റെ മേത്ത് പിടിക്കാൻ പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞാണ് ഭൗതിക. ഇത് ഉണ്ടായിരിക്കും, പക്ഷെ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഒരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട് ചെളിന്ന്. അപ്പൊ ആ പിടിവള്ളി പിടിക്കുക നമ്മൾ ഏത് സമയത്ത്, ഏതെങ്കിലും സമയത്ത് ആ പിടിവള്ളി കൂടെ നമുക്ക് കയറാൻ പറ്റും. അതാണ് ഭഗവാന്റെ മായാണ്. ചെളിയിലെ ഏത് സമയത്തും നമ്മൾ ചെളി കൊണ്ടുപോകുന്ന പറയുന്നത്. പക്ഷെ നമ്മളെ പിടിവള്ളി ഉണ്ട്, അത് വിടാൻ പാടില്ല. ആ പിടിവള്ളിയാണ് പറഞ്ഞത് ഗോലോക വൃന്ദാവനം വരെ ആ പിടിവള്ളിക്ക് പിടിയുണ്ടെന്നാ പറയുന്നത്. അതാണ് നമ്മൾ സാധാരണ ഇരുന്ന് നമ്മൾ പറയും നാമം ജപിക്കനായ മാല എന്ന് പറഞ്ഞത്. അത് ഡയറക്റ്റ് ഭഗവാന്റെ ലോകമായിട്ടാണ് കണക്ഷൻ. ആ വള്ളി നമ്മൾ വിടരുതെന്നാ പറയാം. ബാക്കിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വള്ളി വിട്ട് കഴിഞ്ഞാൽ എന്താണ്? ചെളിയിൽ പോകും. നമ്മൾ വള്ളി വിടരുത്, അത് ചെളി അവിടെ കിടക്കും. ഹരേ കൃഷ്ണ. സാധാരണ ഹരേ കൃഷ്ണ. ഞാൻ പറയട്ടെ. നമ്മുടെ ബോധത്തിന്റെ 3 അവസ്ഥയാണല്ലോ. ബോധമണ്ഡലം, ഉപബോധ മണ്ഡലം, തപോമണ്ഡലം. ഉപബോധ മനസ്സ്, ബോധ മനസ്സ്, അബോധ മനസ്സ്. അന്നേരം നമ്മൾ ഈ ബോധ മനസ്സിലെ നാമം പറയുകയാണ്. അതിന്റെ കംപ്ലീഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഉപബോധ മനസ്സിൽ നമ്മൾ നാമം ജപിക്കണം. അതിനുശേഷം അബോധ മനസ്സിൽ ജപിക്കണം. അന്നേരം ആണ് ഈ മരിക്കുന്ന സമയത്ത് നമ്മുടെ അബോധ മനസ്സ് ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പിന്നെ അത് ഭഗവാനിലോട്ടുള്ള ഒരു പ്രയാണം ആരംഭിക്കുന്നത്. അങ്ങനെ ആയിരിക്കും അല്ലേ? അതാണ് പറഞ്ഞത്. നമ്മൾ ആദ്യം അതാണ് പറഞ്ഞത്. വെറും പ്രാക്ടീസ് ചെയ്യാന്ന് മാത്രം പറഞ്ഞുള്ളൂ. അപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ ആ സമയത്ത് പല ചിന്തകളൊക്കെ വരും. നമ്മൾ കണ്ണ് തുറന്നിരിക്കുകയാണ് അല്ലെ? നമ്മൾ കണ്ണടച്ചാലും നമുക്ക് കിട്ടൂല അതൊന്നും. മനസ്സിലായി? അതിന് അനർത്ഥ നിവർത്തി വരെ നമ്മളത് പറയുന്നുണ്ടല്ലോ. ഫസ്റ്റ് സെക്ഷനിൽ തന്നെ അത് പറഞ്ഞിട്ടുള്ളതാണത്. 9 തരം കാര്യങ്ങൾ: ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി വരെ നമ്മൾ ഈ പോയിന്റിലേക്കാണ് കിടക്കുന്നത്. അനർത്ഥ നിവർത്തി വരുമ്പോഴാണ് നമ്മള് ഫസ്റ്റ് സെക്ഷൻ തന്നെ കിടക്കുന്നത്. കാരണം ശുദ്ധനാമത്തിലേക്ക് കിടക്കണം. അതേപോലെ ശുദ്ധനാമത്തിലല്ല നമ്മള്. ആ ശുദ്ധനാമത്തല്ലാത്തടത്തോളം കാലം ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മൾ വിഷമിക്കേണ്ടെന്നാ പറയുന്നത്. നമ്മള് ചെറിയ കുട്ടി നടക്കുമ്പോ എന്തായാലും വീഴും അല്ലെ? ആ അവസ്ഥയാണ് നമ്മള്. ചെറിയ കുട്ടിയെ വീഴാണ്ട് പഠിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഭക്തിയിലും. നമ്മൾ വീഴും. ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേ നമ്മൾ ഇതിനൊക്കെ ചിന്തകൾ വരാനായിട്ട് അനുവദിച്ചെങ്കിൽ, നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ചിന്തകൾ വരാൻ പാടില്ലെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ചിന്തകൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചിന്തകൾ ഉണ്ടാവില്ല. ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനും ഇദ്ദേഹം പറഞ്ഞതാണ്, ചിന്തകൾ വന്നോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിന്തകൾ വരില്ല. ചിന്തകൾ വരണം, തടയാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വന്നുകൊണ്ടേയിരിക്കും. അതിനൊരു ചെറിയ ഒരു കഥ കേട്ടിട്ടുണ്ട്.